ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ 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 രാമ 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 ഹരേ ഹരേ. ക്ലാസ് തുടങ്ങാം കേട്ടോ. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോ ഇതിൽ വന്നിട്ട് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? അർജുനന്റെ വിഷാദത്തെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിരുന്നത് അല്ലെ? അർജുനന്റെ വിഷാദത്തിന് കാരണം എന്തൊക്കെയാന്ന് പറഞ്ഞത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആയില്ലല്ലോ. ഹരേ കൃഷ്ണ. മാതാജി, റീന മാതാജിയാണ്. മാതാജി ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ അർജുനന്റെ വിഷാദത്തെ കുറിച്ചിട്ട് എന്തൊക്കെയാണ് പറഞ്ഞതെന്നൊന്ന് പറയാമോ? മാതാജി ഒരുപാട് വെള്ളകാരം. റീന മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാൻ സാധിക്കോ? ചെയ്തിട്ടുണ്ടല്ലോ മാതാജി, ചെയ്തിട്ടുണ്ടോ? ഒരു മിനിറ്റ്. റീന കെ മാതാജിയാണോ? അതെ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ആയില്ലേ മാതാജി? ആയി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി. അപ്പൊ ഇന്നലെ ആർക്കും ഓർമ്മയില്ലേ എന്താണ് അർജുനന്റെ വിഷാദത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? ഏറ്റവും ആദ്യത്തെ കാരണം എന്താ പറഞ്ഞത്? മൃദുല ഹൃദയത്വം. പിന്നെ രണ്ടാമത്തെ കാരണം എന്താ പറഞ്ഞേ? ഓർമ്മയുണ്ടോ? ഭൗതിക സുഖാനുഭവങ്ങള്. കുടുംബ പാരമ്പര്യം. മൂന്നാമത്തെ എന്താ പറഞ്ഞേ? പാപം വരും നല്ലത് അല്ലെ? പിന്നെ അടുത്തത് എന്താണ്? കുലക്ഷയം എന്നുള്ളതാണ് അടുത്തത് പറഞ്ഞത്. പിന്നെന്താണ്? ഡിസിഷൻ എടുക്കാൻ സാധിക്കാതിരിക്കുക എന്നുള്ളതായിരുന്നു ഒരു കഴിവില്ലായ്മ. അതാണ്. അപ്പൊ ഈ 5 കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അപ്പം ഇനി എന്താണ്? അപ്പൊ അവസാനം എങ്ങനെയാണ് നമ്മൾ അർജുനനെ കണ്ടത്? ഗാണ്ഡീവൊക്കെ താഴെ വെച്ച് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, എനിക്ക് യുദ്ധം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഭഗവാൻ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇരിപ്പാണ് നമ്മൾ കണ്ടത് അല്ലെ? തേരിലെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് തലയിൽ കൈ വെച്ച് ഇരിക്കുന്ന ഒരു അർജുനനെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇനി ഭഗവാൻ അർജുനന് എന്താണ് അതിന് പരിഹാരം കൊടുക്കുന്നത് എന്നുള്ളതാണ് ഈ 2ാമത്തെ അധ്യായം എന്ന് പറയുന്നത്. അപ്പൊ ഈ 2ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഗീതാ വിഷയ സംഗ്രഹം എന്നാണ് ഇതിന്റെ പേര്. കണ്ടു അല്ലെ? അപ്പൊ ഈ സംഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ചുരുക്കം എന്നാണ് അർത്ഥം. അതായത് നമ്മൾ എല്ലാ കാര്യങ്ങളെയും കൂടി ചുരുക്കിയിട്ട് കുറച്ച് സെന്റൻസിൽ നമ്മൾ പറയുമല്ലോ. അപ്പൊ ഇതെന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ കണ്ടു. ആദ്യത്തെ 6 അധ്യായങ്ങൾ എന്ന് പറയുന്നത് കർമ്മയോഗമാണ് എന്ന് കണ്ടു. പിന്നെ അതായത് രണ്ടാമത്തെ സെക്ഷൻ 7ാമത്തെ അധ്യായം തൊട്ട് 12ാമത്തെ അധ്യായം വരെ എന്താണ്? ഭക്തിയോഗമാണ്. അത് കഴിഞ്ഞിട്ട് 13ാമത്തെ അധ്യായം തൊട്ട് 18ാമത്തെ അധ്യായം വരെ എന്താണ്? ജ്ഞാനയോഗമാണ്. അപ്പൊ ഈ 3 യോഗങ്ങളെ കുറിച്ചിട്ടും ഈ 2ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ സാധാരണ ഇപ്പൊ നമ്മൾ എല്ലാവരും യൂട്യൂബ് ഒക്കെ ആയിട്ട് ഭയങ്കര ഫെമിലിയർ ആയിരിക്കും അല്ലെ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്റർടൈൻമെന്റ് എന്തെങ്കിലും ഒരു പ്രോഗ്രാം വരുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ട്രെയിലർ മുമ്പേ കൊടുക്കും. എന്താണ് നാളത്തെ ഇത്ര മണിക്ക് ഇന്ന പ്രോഗ്രാം വരുന്നു, അത് ഇന്നതൊക്കെയാണ് നല്ലൊരു ഗ്ലിംസ് ആയിട്ട് നമുക്ക് കാണിച്ചു തരും അല്ലെ? ഈ മ്യൂസിക് പ്രോഗ്രാംസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? അതിന്റെയൊക്കെ ഇങ്ങനെ ഗ്ലിംസ് കൊടുക്കില്ലേ? അതുപോലെയാണ് ഈ 2ാമത്തെ അധ്യായം എന്ന് പറയുന്നത്. അപ്പൊ ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയുന്നതാണ് ഭഗവത്ഗീതയിൽ ഇനി വരുന്ന ചാപ്റ്ററിൽ എന്താണോ വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളത് അതിന്റെ ചുരുക്കമായിട്ട് ഈ അധ്യായത്തിൽ നമ്മൾക്ക് കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി നമുക്ക് 2ാമത്തെ അധ്യായത്തിലേക്ക് പോകാം. കുറച്ച് വലിയ അധ്യായമാണ്, അപ്പൊ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോണ്ടി വരും. അപ്പൊ അതുകൊണ്ട് വല്ലാണ്ട് സ്പീഡ് കൂടാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ആദ്യം തന്നെ നമ്മളിവിടെ പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ആരാണ്? ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ 3 രൂപങ്ങളാണ്. അപ്പൊ നമ്മൾ പറയും ആത്മസാക്ഷാത്കാരം. സാക്ഷാത്കാരം എന്നുള്ള വേർഡൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ യഥാർത്ഥ നമ്മുടെ മനുഷ്യജന്മം എന്ന് പറഞ്ഞാല് ആ മനുഷ്യജന്മത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശ്യം എന്താണോ അത് സാധിക്കുക. അതാണ് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല്. നമ്മളൊരു വലിയ വീട് വാങ്ങി, അല്ലെങ്കിൽ ഒരു വലിയ കാർ, ഞാൻ BMW കാർ വാങ്ങി, അല്ലെങ്കിൽ ഓടി കാർ വാങ്ങി, അങ്ങനത്തെ കാര്യങ്ങളല്ല സാക്ഷാത്കാരം എന്ന് പറയുന്നത്. എന്താണ് നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറഞ്ഞത്? കഴിഞ്ഞ അദ്ദേഹത്തിൽ എന്ത് പറഞ്ഞു? ദൈവസന്നിധിയിൽ എത്തുക എന്നുള്ളതാണ് അല്ലെ? അപ്പൊ ആ ദൈവസന്നിധിയിൽ എത്തുക എന്നുള്ളതാണ് സാക്ഷാത്കാരം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത്
എപ്പോഴും നമ്മൾക്ക് ആനന്ദം ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുക. ദുഃഖങ്ങളില്ല, അവിടെ ദ്വന്ദ്ങ്ങളില്ല. അപ്പൊ നമ്മൾക്ക് ഇവിടെ എന്താണ്, സുഖം വന്നാൽ ദുഃഖമുണ്ട്, ചൂട് വന്നാൽ തണുപ്പുണ്ട്, എല്ലാം നമ്മൾ അനുഭവിക്കുന്നുണ്ട് അല്ലെ. എല്ലാം നമ്മൾ ഒരു കമ്പാരിസൺ ആണ് ഈ നമ്മളുടെ ഈ ലോകത്ത്, ഭൗതിക ലോകത്ത് എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലാണ്ട് എപ്പോഴും സന്തോഷമായിരിക്കുക, ദുഃഖങ്ങളില്ലാണ്ടിരിക്കുക എന്നുള്ളൊരു അവസ്ഥ. ആ അവസ്ഥ എപ്പോഴാണ് കിട്ടുക? ഭഗവാന്റെ അടുത്ത് എത്തുമ്പോൾ. അതിനെയാണ് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 3 തരത്തിലുള്ള സാക്ഷാത്കാരങ്ങളാണ് പറയുന്നത്. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് ഭഗവാനെ ഒരു പ്രകാശമായിട്ട് അറിയുക. അപ്പൊ നമ്മളിപ്പോ പഴയ മൂവികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ, പഴയ സിനിമകളിലൊക്കെ ഈ പുരാണ സിനിമകളൊക്കെ വരുമ്പോ ഭഗവാൻ വരുമ്പോ എന്താ ഉണ്ടാവുക? ഒരു ഓരമരി, ഒരു പ്രകാശ വലയം ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ടാവും അല്ലെ. ശരിക്കും പറഞ്ഞാല് നമ്മളുള്ളത് ഭൗതിക ലോകത്തിലാണ്. അപ്പൊ ഇതിനു മേലെ, ഈ ഭൗതിക ലോകത്തിന് മേലെ ആത്മീയ ലോകം എന്ന് പറഞ്ഞിട്ടുള്ള ഒന്നുണ്ട്. അവിടെയാണ് ഭഗവാൻ ഉള്ളത്. വൈകുണ്ഠ ലോകങ്ങളും എന്താണ് പറയുന്നത്, ഗോലോക വൃന്ദാവനം എന്ന് പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ ധാമം, യഥാർത്ഥ ധാമം ഉള്ളത് അതിന് മേലെയാണ്. അതൊരു വിരജാ നദി എന്ന് പറഞ്ഞ ഒരു നദിയുടെ മേലെയായിട്ടാണ് ഈ ആത്മീയ ലോകം ഉണ്ടാവുക. ആ ആത്മീയ ലോകത്തിൽ മുഴുവൻ പ്രകാശം വരുന്നത് അവിടെ സൂര്യന്റെ, നമ്മൾക്ക് ഇവിടെ വെളിച്ചം എങ്ങനെ കിട്ടുന്നത്? സൂര്യന്റെയും ചന്ദ്രന്റെയും പ്രകാശമാണ് അല്ലെ. അപ്പൊ അവിടെ അങ്ങനത്തെ ഒരു പ്രകാശത്തിന്റെ ആവശ്യമില്ല. എന്താ കാരണം ഉണ്ടെങ്കിൽ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ജ്യോതിയാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ആ ജ്യോതിയിൽ കൂടിയാണ് ഈ ആത്മീയ ലോകം മുഴുവൻ പ്രകാശം ലഭിക്കുന്നത്. അപ്പൊ ആ പ്രകാശമാണ് ഭഗവാൻ എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പൊ ഇതിന് കമ്പാരിസൺ ആയിട്ട് നമ്മൾ പറയുക സൂര്യനെയാണ്. നമ്മളൊരു 10 മണി സമയത്ത് നമ്മൾ ആകാശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ സൂര്യന്റെ പ്രകാശം കാണുക? നമ്മൾ ആ പ്രകാശമാണ് സൂര്യൻ എന്നാണ് വിചാരിക്കുന്നത് അല്ലെ. രാവിലെ നമ്മൾ ആ സൺറൈസോ സൺസെറ്റോ ആ സമയത്ത് ആകാശത്ത് തുമ്പിക്കി കഴിഞ്ഞാലാണ് നമ്മൾക്ക് എന്ത് കാണുക? ഒരു ചുവന്ന കളറിലുള്ള ഒരു വൃത്താകൃതിയിൽ സൂര്യനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതിൽ നിന്നാണ്, ആ വൃത്താകൃതിയിലുള്ള സൂര്യനിൽ നിന്നാണ് പ്രകാശം വരുന്നത് എന്ന് നമ്മൾക്ക് എപ്പോഴാ അറിയാം? ഈ സൺറൈസും സൺസെറ്റും കണ്ട ആൾക്കാർക്ക് മാത്രമാണ്. പക്ഷെ മധ്യാഹ്ന സമയത്തൊക്കെ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിലോ ആ പ്രകാശം മാത്രമാണ്. അങ്ങനെ കാണുന്ന ആൾക്കാർ സൂര്യനെ എങ്ങനെയാ വിചാരിക്കുന്നത്? ആ പ്രകാശമാണ് സൂര്യൻ, അതിന്റെ ഉള്ളിൽ ഒരു സോഴ്സ് ഉണ്ട് എന്ന് നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഭഗവാനെ അറിയുന്നതാണ് ബ്രഹ്മൻ റിയലൈസേഷൻ അല്ലെങ്കിൽ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, മനസ്സിലാവുന്നുണ്ട്. ഇനി അടുത്ത റിയലൈസേഷൻ, ഇനി അടുത്തത് എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മളെന്ന് പറഞ്ഞു അല്ലെ, ആ സൺറൈസ് സൺസെറ്റ് എന്നുള്ള സമയത്ത് നല്ലൊരു വൃത്താകൃതിയിലുള്ള ഒരു സോഴ്സ് അതിൽ നിന്നാണ് വരുന്നത് എന്നുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ അറിയുന്നതാണ് പരമാത്മാ റിയലൈസേഷൻ എന്ന് പറയുന്നത്. നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തില് ചതുർബാഹുവായിട്ടുള്ള 4 കൈകളിലുള്ള ശംഖ, ചക്രം, ഗദ എന്നുള്ള പറഞ്ഞുള്ള, പിന്നെ എന്താണ് പുഷ്പാണ് അല്ലെ, ലോട്ടസ് ആണ് ഉണ്ടാവുക. അപ്പൊ ആ രൂപത്തിലുള്ള ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ട്. അങ്ങനെ ഭഗവാനെ അറിയുന്നത്, അതായത് അത് കുറച്ചും കൂടിയും അറിവാണ് അല്ലെ. ഇപ്പൊ പ്രകാശമല്ല, അതിന്റെ ഉള്ളിൽ ഒരു സോഴ്സ് ഉണ്ട്, ആ സോഴ്സിൽ നിന്നാണ് ഈ പ്രകാശം വരുന്നത് എന്നുള്ള ഒരു അറിവ്. അപ്പൊ ആ ഒരു അറിവാണ് നമ്മളുടെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഉണ്ട്, ആ ഭഗവാനാണ് നമ്മളെ നിയന്ത്രിക്കുന്നത് എന്നുള്ള ആ ഒരു അറിവ്. ആ അറിവിനെയാണ് പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സാക്ഷി എന്നൊക്കെ പറയും അല്ലെ, ഒട്ടും അറിയില്ല എന്നുണ്ടെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തെറ്റാണ് എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്. അത് എവിടെ നിന്നാണ് വരുന്നത്? ആരോ നമ്മളെ നയിക്കുന്നുണ്ട് ശരിയും തെറ്റും പറഞ്ഞിട്ട് അല്ലെ. അപ്പൊ അങ്ങനെ ആ ഒരു ബോധം ഉണ്ടല്ലോ, അതാണ് പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞു. ശരിയിനിപ്പോ ശരിക്കും പറഞ്ഞാൽ സൂര്യൻ എന്ന് പറഞ്ഞ സൂര്യദേവനായിട്ടാണ് പറയുക അല്ലെ. അപ്പൊ അതെന്ന് പറയുമ്പോ നമ്മളൊരു വൃത്താകൃതിയിലുള്ള ആ ഒരു രൂപം കാണുന്നുണ്ട് സൺറൈസിന്റെ സമയത്ത് എന്ന് പറഞ്ഞു. അതെന്ന് പറയുന്നത് ഒരു പൂർണ്ണമായിട്ടുള്ള അറിവാണോ? ശരിക്കും പറഞ്ഞാൽ അല്ല. അതിന്റെ ഉള്ളിൽ ആ സൂര്യന്റെ ഗ്രഹം, ഇപ്പൊ നമ്മൾ സൂര്യദേവനായിട്ടാണ് കാണുന്നത്, ആ ഭഗവാനെ നമ്മൾക്ക് അറിയുന്നില്ല അതിന്റെ ഉള്ളില്. അതെല്ലാം നമ്മൾ ഒരു ഭൗതിക ലെവലിൽ, നമ്മൾ സയൻസിന്റെ ലെവലിൽ പോവുകയാണെന്നുണ്ടെങ്കിലും അതിന്റെ ഉള്ളിൽ ആ സൂര്യന്റെ അവസ്ഥ എന്താണ്, അതിന്റെ ഉള്ളിൽ ചൂടുള്ള ലാവയാണോ എന്താണോ എന്നുള്ളത് നമ്മൾക്ക് അറിയുന്നുണ്ടോ? ഇല്ല അല്ലെ. അപ്പോ ആ അറിവിനെയാണ് എന്തെന്ന് പറയുന്നത്, ഈ ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അത് പൂർണ്ണമായും ഭഗവാൻ ആരാണ്? ഇപ്പൊ നമ്മൾ ഒരു ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഒരു ടീച്ചർ ഉണ്ട്, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതേ ടീച്ചർ തന്നെ ഒരു അമ്മയായിട്ടുണ്ട് അല്ലെ. ആ വീട്ടിൽ വരുമ്പോഴാണ് പൂർണ്ണമായിട്ടും അവരുടെ യഥാർത്ഥ രൂപം നമ്മൾക്ക് അറിയുന്നത്. മറ്റേതെന്ന് പറയുന്നത് ഒരു ഓഫീസ് സെറ്റപ്പിൽ എന്ന് പറഞ്ഞാൽ എല്ലാം ഫോർമാലിറ്റി ആണ്, ഫോർമലായിട്ട് അവർ ആ പൊസിഷൻ അനുസരിച്ച് ബിഹേവ് ചെയ്യുന്നു. പക്ഷെ വീട്ടിൽ വരുമ്പോഴോ അവരുടെ യഥാർത്ഥ സ്വഭാവം നമ്മൾക്ക് അറിയാം. അവർക്ക് പാട്ട് പാടാൻ ഇഷ്ടമുണ്ടാവും, എന്തൊക്കെയോ കഴിവുകൾ അവർക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾക്ക് അറിയുന്നത് എപ്പോഴാണ്? വീട്ടിൽ പോകുമ്പോഴാണ്. അങ്ങനെയുള്ള അറിവ്, പൂർണ്ണമായും അവരാരാണ് എന്നുള്ള അറിവ്, ആ ഒരു അറിവാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതാണ് നമ്മളുടെ ഓടക്കുഴലിൽ ഒതുന്ന ശ്യാമസുന്ദരനായിട്ടുള്ള കൃഷ്ണനായിട്ടുള്ള അറിവ്.
ആ അറിവിനെയാണ് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള സാക്ഷാത്കാരം മനസ്സിലായോ? അപ്പൊ പൂർണ്ണമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത് എന്താണ്? ഭഗവത് സാക്ഷാത്കാരാണ്. ഇപ്പൊ നമ്മൾ പറയണം ഒരു 100 രൂപ, ഒരു 100 രൂപയിൽ നമ്മൾക്ക് 5 രൂപയുണ്ട്, 50 രൂപയുണ്ട് അല്ലെ, അല്ലെങ്കിൽ 10 രൂപയുണ്ട്, 50 രൂപയുണ്ട്. അപ്പൊ 100 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 നോട്ടായിട്ട് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ 2 50 നോട്ടായിട്ട് നമുക്ക് ലഭിക്കും. പക്ഷെ 50 രൂപയിൽ 100 രൂപ നോട്ട് ഉണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ 50 രൂപയിൽ എന്താണുള്ളത്? 10 രൂപ നോട്ടും കിട്ടും, 50 രൂപ നോട്ടും കിട്ടും അല്ലെ. 10 രൂപ നോട്ടിലോ 10 രൂപ നോട്ട് മാത്രമേ ഉള്ളൂ. 50 രൂപ നോട്ടും കിട്ടില്ല, 100 രൂപ നോട്ടും കിട്ടില്ല. അതുപോലെയാണ് ഇപ്പൊ ഈ ഒരു 100 രൂപ നോട്ട് എന്നുള്ളതാണ് ഒരു ഭഗവാൻ എന്നിട്ട് പൂർണ്ണമായിട്ടുള്ള 3ഉം ചേർന്നതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ബ്രഹ്മൻ എന്ന് പറയുന്നത് ഒരു പാർഷ്യൽ ആയിട്ടുള്ള അറിവ് മാത്രമാണ്, ഒരു പ്രകാശമാണ് എന്നുള്ള അറിവ്. പിന്നെ പ്രകാശം മാത്രമല്ല, അതിനുള്ളൊരു സോഴ്സും കൂടി ഉണ്ടെന്നുള്ള അറിവാണ് പരമാത്മാവ്. നമ്മുടെ ഉള്ളിൽ പരമാത്മാ രൂപത്തിൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യണോ ഭഗവാൻ എന്നുള്ള അറിവ്. ഇനി എന്താണ് ഭഗവാൻ എന്നുള്ള അറിവ്? എന്താണ്? പൂർണ്ണമായിട്ടും ഭഗവാൻ ആരാണ്, നമ്മളെ സൃഷ്ടിച്ചതാണ് എന്നുള്ള ആ പൂർണ്ണമായിട്ടുള്ള അറിവുണ്ടല്ലോ, ഭഗവാനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിയുക എന്ന് പറയുന്നത്. ആ അറിവാണ് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. മനസ്സിലായോ? നമുക്ക് അടുത്ത ലെവലിലേക്ക്, അടുത്ത സ്ലൈഡിലേക്ക് പോവാൻ അല്ലേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിങ്ങൾ പറയണം കേട്ടോ മനസ്സിലായിട്ടില്ലെങ്കിൽ. അപ്പൊ ഇതാണ് സൂര്യന്റെ പ്രകാശം. അതുപോലെ തന്നെ ആ ഉള്ളിലുള്ള ഡിസ്ക് രൂപത്തിൽ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ സൂര്യ ഭഗവാനായിട്ട് അറിയുന്നത്. ആ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയുന്ന അറിവാണ് ഭഗവാൻ എന്ന് പറയുന്ന ആ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇനി ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ 3 ഭാവങ്ങളാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. അപ്പൊ ഈ ഭഗവാനില് ഈ ഭഗവാൻ എന്ന് പറഞ്ഞ ആരാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞതാണ് പൂർണ്ണമായിട്ടുള്ള അറിവ് എന്ന് പറഞ്ഞു. ആ ഭഗവാൻ ആരാണ്? ഇപ്പൊ പരാശര മുനിയാണ് ഭഗവാനെ കുറിച്ചിട്ടുള്ള നിർവചിച്ചിട്ടുള്ളത്. ആ പേര് കൊടുത്തത്, ഭഗവാൻ എന്നുള്ള പേര് വന്നത് കൊടുത്തത് ആരാണ്? പരാശര മുനിയാണ് കേട്ടോ. വ്യാസദേവന്റെ അച്ഛനാണ് പരാശര മുനി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭഗവാൻ എന്ന് പറയുന്നത് ആരൊക്കെയാണ്? ആരാണ്? എല്ലാ ഗുണങ്ങളും, ഈ 6 ഗുണങ്ങളും പൂർണ്ണമായിട്ടുള്ളത്. ഏതൊക്കെയാണ് ഈ 6 ഗുണങ്ങൾ? നോക്കൂ. സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. അപ്പൊ എന്തൊക്കെയാണ്? സൗന്ദര്യം, പൂർണ്ണമായിട്ടുള്ള സൗന്ദര്യം, പൂർണ്ണമായിട്ടുള്ള സമ്പത്ത്, പൂർണ്ണമായിട്ടുള്ള കീർത്തി, പൂർണ്ണമായിട്ടുള്ള ശക്തി, പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം എന്ന് പറഞ്ഞ അറിവ്, പൂർണ്ണമായിട്ടുള്ള വൈരാഗ്യം അല്ലെങ്കിൽ ത്യാഗം എന്ന് പറയും കേട്ടോ. ചിലപ്പോ പേരുകള് നമ്മൾ ഇടയ്ക്ക് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറ്റി വരും. ശരിക്കും ശക്തി എന്നുള്ളതിന് വീര്യം എന്ന് പറയാം. അതുപോലെ തന്നെ കീർത്തി എന്നുള്ളതിന് യശസ് എന്ന് പറയും. അപ്പൊ എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ എന്നാണ് ഭഗവാനെ കുറിച്ച് പറയുന്നത്. അതായത് എല്ലാം പൂർണ്ണമായിട്ടുള്ളതാണ് ഭഗവാനിൽ നിന്ന്. അതിൽ നിന്ന് ഒന്നും കുറവുമില്ല, കൂടുതലുമില്ല. ഭഗവാൻ എന്ത് അതിൽ ചേർത്ത് കഴിഞ്ഞു കഴിഞ്ഞാലും അതിൽ മേലെയായിട്ടൊന്നുമില്ല. അതിൽ നിന്ന് എന്ത് കുറച്ചു കഴിഞ്ഞാലും അത് പൂർണ്ണമായിട്ടിരിക്കുന്ന ഒന്ന്. നമ്മൾക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. നമ്മൾക്കറിയാം 1 - 1 എന്ന് പറഞ്ഞാൽ അത് 0 എന്നുള്ളത്. അതുപോലെ 1 + 1 എന്ന് പറഞ്ഞാൽ 2 എന്നുള്ള കണക്കാണ് നമ്മൾക്കുള്ളത് അല്ലെ. പക്ഷെ ആ കണക്ക് ഭഗവാന് പ്രാവർത്തികമല്ല. അപ്പൊ എല്ലാം പൂർണ്ണമായിട്ടുള്ളതാണ് ഭഗവാൻ. ഇപ്പൊ ഇത്രയും വിസ്തരണങ്ങളായിട്ട് ഭഗവാൻ വന്നു അല്ലെ. രാമനായിട്ട് വന്നു, വാമനനായിട്ട് വന്നു, എല്ലാവർക്കും ദശാവതാരങ്ങൾ അറിയാം. അപ്പോ ഈ അവതാരങ്ങളൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാൻ എത്ര, അതുപോലെ തന്നെ നമ്മൾ കണ്ടു എന്താണ് ഗോലോക, അതായത് ഗോപികളുമായിട്ടുള്ള ആ നൃത്തം നടക്കുന്ന സമയത്ത്, രാസനൃത്തം നടക്കുന്ന സമയത്ത് ഓരോരുത്തരായിട്ട് എക്സ്പാൻഡ് ആവാണ് ചെയ്തിരുന്നത് അല്ലെ ഭഗവാൻ. അപ്പം ആ ഓരോ സമയത്തും ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാൻ ഒരിക്കലും കുറയുന്നില്ല എന്നുള്ളതാണ് അത് ഏറ്റവും നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. സച്ചിദാനന്ദ സ്വരൂപമാണ്, സത്ത് ചിത്ത് ആനന്ദം. പൂർണ്ണമായിട്ടുള്ള ആനന്ദം നമ്മൾക്ക് നൽകുന്നത് ഭഗവാനാണ്. ഭഗവാൻ ഇപ്പോഴും പൂർണ്ണമായിട്ടുള്ള ആനന്ദമാണ്, പൂർണ്ണമായിട്ടുള്ള അറിവാണ്. അതുപോലെ എറ്റേണൽ ആണ്. സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതായത് ഭഗവാന് മരണമില്ല, ഭഗവാന് ജനനവും ഇല്ല. അപ്പൊ അങ്ങനത്തെ ആ ഒരു പൂർണ്ണമായിട്ടുള്ള അറിവാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം. കാർപ്പണ്യദോഷോപകത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതാഃ യത്രേയസ്യ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതി മാം ത്വാം പ്രപന്നം. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തില്, അപ്പൊ ഇതിനു മുമ്പ് രണ്ടാമത്തെ ഒരു ശ്ലോകം ഉണ്ട് ഇതിൽ കേട്ടോ. അധ്യായത്തിലെ രണ്ടാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് അത് ഇതിൽ നമ്മൾ കൊടുത്തിട്ടില്ല. എന്നാൽ സമയമില്ലാത്തത് കൊണ്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം മാത്രമാണ് പറയുന്നത്. അപ്പോൾ അർജുനൻ വില്ലൊക്കെ താഴെ വെച്ചിരിക്കുന്ന അർജുനനാണ് അല്ലെ. അപ്പൊ ആ അർജുനനോട് ഭഗവാൻ പറയുന്ന ഒരു വാക്കുണ്ട്. ഇതാണ് ഭഗവത്ഗീതയിൽ ആദ്യമായിട്ട് ഭഗവാൻ പറയുന്നത് കേട്ടോ. കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരം അർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇത് ഒട്ടും യോജിച്ചതല്ല.
ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക എന്ന് പറയുകയാണ്. അപ്പൊ എന്താ പറയുന്നത്? അർജുന, നീ പറഞ്ഞ അത്രയും കുലമഹിമയുണ്ട് അല്ലെ, കുന്തിദേവിയുടെ മകനാണ്, അതുപോലെ കൗരവ കുലത്തിൽ ജനിച്ചവനാണ്. അപ്പൊ ഇത്രയും മഹാനായിട്ടില്ല. അതുപോലെ തന്നെ കൃഷ്ണൻ ജനിച്ചത് ആർക്കാണ്? വാസുദേവനാണ് അല്ലെ, വാസുദേവന്റെ മകനാണ് കൃഷ്ണൻ. അപ്പൊ കൃഷ്ണന്റെ അച്ഛനായിട്ടുള്ള വസുദേവന്റെ സഹോദരിയാണ് കുന്തിദേവി എന്ന് പറയുന്നത്. അപ്പൊ ആ കുലമഹിമ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ ജനിക്കാൻ എടുത്ത വീട്ടിലെ അവരമ്മായിയാണ്, ആക്ച്വലി കൃഷ്ണന്റെ അമ്മായിയാണ് ആര്? കുന്തിദേവി എന്ന് പറയുന്നത്. ഇത്രയും എന്താണ് അത്രയും പ്രശസ്തമായിട്ടുള്ള, അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച നീ ഇങ്ങനെ പറയാൻ പാടുണ്ടോ അർജുന എന്ന് ചോദിക്കുകയാണ്. ഇത് യോജിച്ചതല്ല, ഇത് അകീർത്തിയാണ്. ഇത് ഇങ്ങനെ നീ പറയുന്നത് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും നിന്നെ പുച്ഛിക്കുന്ന ലെവലിലേക്കാണ് പോവുക. നീ പറയണം എന്താണ്, ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്താ പറയാ, ഭീരുവാണ് എന്നുള്ള ലെവലിലാണ് കാണുക. കുലമഹിമയ്ക്ക് യോജിച്ചതല്ല നീ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ അതിന് പറയുകയാണ്, എന്താണ്? കാർപ്പണ്യദോഷോപഹത സ്വഭാവക. അപ്പൊ അർജുനൻ പറയാണ്, എന്താ പറയുന്നത് അർജുനൻ? ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചത് എന്ന് പറഞ്ഞു തരണം എന്ന് പറയാണ് അർജുനൻ. അർജുനൻ പറയാണ്, എനിക്ക് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു, എനിക്ക് അവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് കൊല്ലാനുള്ള ഒരു മനസ്സ് വരുന്നില്ല. കാരണം അത് പാപമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ള ലെവലിലാണ് അർജുനൻ അതിനെ കാണുന്നത്. കാരണം തങ്ങൾക്ക് രാജ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാരെ കൊല്ലുക, ഒരു വസ്തുവിന് വേണ്ടിയിട്ട് അല്ലെ. നമ്മുടെ ഇതിൽ നമ്മൾക്ക് നിറയെ പേരെ കാണാം, എന്താണ്, ഒരു ചെറിയ ഒരു സെന്റ് ഭൂമിക്ക് വേണ്ടിയിട്ട് തന്റെ സഹോദരങ്ങളെ കൊല്ലുന്ന ആൾക്കാരെ വരും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ രീതിയിലാണ് അർജുനൻ ഇവിടെ കാണുന്നത് ആക്ച്വലി. അപ്പൊ അതുകൊണ്ട് എനിക്ക് യുദ്ധം ചെയ്യണം എന്നുള്ള ഒരു മനസ്സ് എനിക്ക് വരുന്നില്ല. എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് എന്റെ ബുദ്ധി മരവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരണം. അപ്പൊ ഈ ശ്ലോകത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ, ഇവിടെ ഒരു സുഹൃത്ത് എന്നുള്ള ലെവലിലല്ല അർജുനൻ ഭഗവാനോട് സംസാരിക്കേണ്ടത്. ആരെന്നുള്ള ലെവലില? ഒരു ഗുരുവായിട്ട് ഭഗവാനെ സ്വീകരിക്കുകയാണ്, കൃഷ്ണനെ സ്വീകരിക്കുകയാണ്. ഒരു ശിഷ്യൻ എന്നുള്ള ലെവലിലാണ് പൂർണ്ണമായും എനിക്ക് എന്താണെന്ന് പറഞ്ഞു തരൂ, എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ തനിക്ക് അറിവില്ല എന്നുള്ളത് പൂർണ്ണമായിട്ടും അംഗീകരിക്കുകയാണ് അർജുനൻ. ഞാൻ വലിയ ആളാന്നുള്ള ഭാവമല്ല അവിടെ കാണുന്നത്. എനിക്ക് ഒന്നും അറിയില്ല, അങ്ങേക്കാണ് എല്ലാം അറിയുന്നത്, എനിക്ക് പറഞ്ഞു തരൂ. അപ്പൊ ഒരു ഗുരു ശിഷ്യ ബന്ധമാണ് ഇനി നമ്മൾ ഈ ഭഗവത്ഗീതയില് അർജുനനും ഭഗവാനുമായിട്ട് കാണാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ ഒരു ഗുരു എന്ന് പറയുന്നത്, ഇപ്പൊ ഇതിൽ ഒരു ഗുരുവിന്റെ മഹത്വം നമ്മൾക്ക് അറിയണം. കാരണം എന്താ വെച്ചാൽ ഒരു ഗുരു വന്നു കഴിഞ്ഞിട്ട് നീ അങ്ങനെ ചെയ്യുക, നീ ഇങ്ങനെ ചെയ്യുക പറയല്ല ചെയ്യുക. നമ്മൾ പോയിട്ട് അന്വേഷിക്കണം ഗുരുവിനോട്, എന്തെന്ന് എനിക്ക് ഒന്നും അറിയുന്നില്ല, എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയുമ്പോൾ പൂർണ്ണമായും ആ ശിഷ്യന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അതിന് അനുസരിച്ച് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു തരാനുള്ള ഒരു കഴിവുള്ള ഒരാളാണ് ഗുരു എന്ന് പറയുന്നത്. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും എന്ന് പറയുകയാണ് അർജുനൻ. അപ്പൊ ഇനി അടുത്ത ശ്ലോകമാണ് 2:13. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ചരാ തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമമുണ്ടാവില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ദേഹിനോസ്മിൻ യഥാ ദേഹി. അപ്പൊ അർജുനൻ ആദ്യം പറഞ്ഞ കാര്യം എന്താണ്? മൃദുല ഹൃദയത്വമാണ്. എന്താണ്, അവരെയൊക്കെ എങ്ങനെയാണ് കൊല്ലാൻ സാധിക്കുക എന്നുള്ളത് ഒരു സങ്കടമാണ് അല്ലെ. എന്റെ ഗുരുജനങ്ങളാണ്, എന്റെ മിത്രങ്ങളാണ്, എന്റെ വീട്ടുകാരാണ്, എന്റെ റിലേഷൻസ് ആണ് എന്നൊക്കെ ഉള്ളതാണ് അർജുനൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശരീരസ്ഥനായ ആത്മാവ്. അപ്പൊ ഇതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണ്? നമ്മുടെ ശരീരത്തിന്റെ ഉള്ളില് ഒരു ആത്മാവുണ്ട് അല്ലെ. അപ്പം നമ്മൾ ഇതുവരെ നമ്മളെ എന്തായിട്ടാണ് കരുതിയിരിക്കുന്നത്? നമ്മളുടെ ശരീരം തന്നെയാണ് നമ്മൾ ഒരു ആത്മാവ് എന്നുള്ള രീതിയിൽ നമ്മൾ വേർതിരിച്ച് കാണാറുണ്ടോ? ഞാൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരമായിട്ടല്ലേ. ഈ കണ്ണ്, ഈ മൂക്ക്, ഈ വണ്ണം, ഈ നിറം എന്നൊക്കെയുള്ള ലെവലിലാണ് നമ്മൾ നമ്മളെ കാണുന്നത് അല്ലെ. അപ്പൊ അതിന് മേലെ എന്തുണ്ട്? നമ്മുടെ ശരീരത്തിനുള്ളിൽ എന്തുണ്ട്? ആത്മാവുണ്ട് എന്ന് പറയുകയാണ് ഭഗവാൻ. അപ്പൊ ഇവിടുന്ന് തൊട്ട് നമ്മൾക്ക് എന്താണ് മനസ്സിലായത്? ഇത് ജ്ഞാനയോഗമാണ് കേട്ടോ പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു അവസാനത്തെ 6 ചാപ്റ്റർ വന്നിട്ട് ജ്ഞാനയോഗം എന്ന് പറഞ്ഞില്ലേ, ആ ജ്ഞാനയോഗത്തിൽ വരുന്നതാണ്. ജ്ഞാനം കൊടുക്കുകയാണ് ഭഗവാൻ. അപ്പൊ ദേഹിനോസ്മി. അപ്പൊ ഇത് എന്തിനുള്ള ഉത്തരാണ്? അർജുനന്റെ മൃദുല ഹൃദയത്തിനുള്ള ഉത്തരാണ് ഈ ശ്ലോകം കേട്ടോ, 2:13 എന്ന് പറയുന്നത്. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ. അപ്പൊ നമ്മൾക്കറിയാം, നമ്മൾ ഒരു ചെറിയ കുട്ടിയായിരുന്ന മാതിരിയാണോ ഇപ്പൊ ഉള്ളത്? അല്ല. നമ്മൾ ജനിച്ചു
എന്നിട്ട് ഒരുപാട് മാറ്റങ്ങൾ നമ്മൾക്ക് വന്നിട്ടുണ്ട് അല്ലേ? വയസ്സിനനുസരിച്ച്, പ്രായത്തിനനുസരിച്ച് നമ്മൾ എത്ര ബ്യൂട്ടി പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ചേഞ്ചസ് തന്നെയാണ് അല്ലേ? അപ്പൊ ഒരു 8 വയസ്സുള്ള കുട്ടിമാരെ നമ്മൾക്ക് ഇപ്പൊ ഇരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മുടെ ശരീരം എങ്ങനെയാണ് മാറുന്നത്? ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പോകും, പിന്നെ വാർദ്ധക്യത്തിലേക്ക് പോകും, എന്നിട്ടോ മരണശേഷം എന്തുണ്ടാവും? വേറൊരു ശരീരത്തിലേക്ക് പോകും അല്ലേ? അപ്പൊ ഇവിടെ നമ്മൾക്ക് അറിയാത്ത ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്തെന്ന്? ആത്മാവ് എന്താ ചെയ്യുന്നത്? ഈ ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കും? നമ്മൾ ഈ ശരീരം മരിച്ചു കഴിഞ്ഞിട്ട് ഒരാളെ കുഴിച്ചിടുന്നു അല്ലെങ്കിൽ ദഹിപ്പിക്കുന്നു, ആ സമയത്ത് വന്ന് പൂർണ്ണമായി നശിക്കുന്നില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്, അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ആത്മാവ് എന്താ ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിൽ നിന്ന് അത് ഉപയോഗശൂന്യമാവുമ്പോ ചുക്കിച്ചുളിഞ്ഞ് ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അസുഖങ്ങൾ വന്ന് ബാധിച്ച് അല്ലെ, എന്താ പറയാ, നമ്മളെ കഫം കെട്ടി ആ സമയത്ത് അങ്ങനെയല്ലേ നമ്മൾ ഒരു ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരെ കാണുക, വാർദ്ധക്യത്തിലുള്ള ആൾക്കാരെ, അനുഭവമുള്ള ആൾക്കാരുണ്ടാവും അല്ലേ, അവർ ശുശ്രൂഷിച്ച ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പൊ അവരെത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഉണ്ടാവുകയെന്ന്. അപ്പൊ അത്രയും ഉപയോഗശൂന്യമാകുമ്പോ എന്തുണ്ടാവും? ആ ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു കാര്യം ത്തിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് വേറൊരു യങ് ആയിട്ടുള്ള നല്ല ചെറുപ്പമായിട്ടുള്ള ഒരു ശരീരത്തിലേക്ക് പോവുകയാണ് ആത്മാവ് ചെയ്യുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് സങ്കടപ്പെടേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇല്ല. പക്ഷെ നമ്മൾക്ക് മരണം എന്ന് കേട്ടുകഴിഞ്ഞാൽ ഇപ്പോഴും ഭയങ്കര ഭയമാണ് അല്ലെ? നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ ഉപേക്ഷിച്ച് പോകണല്ലോ എന്നുള്ള ഒരു ഭയം. അപ്പൊ ഇതിനി എന്താ പറയുന്നത്? അപ്പൊ നമ്മളുടെ ശരീരത്തിലുള്ള ഒരു ആത്മാവ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ ശരീരത്തിലെ എന്തൊക്കെ ഘടകങ്ങളാണുള്ളത്? അപ്പൊ ഇവിടെ എന്താ ഉള്ളത്? അപ്പൊ നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് എന്തുകൊണ്ടാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനെന്താ പറയാ? ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. നോട്ട് ചെയ്തോളൂ, ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ എന്തുകൊണ്ടൊക്കെയാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്? ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. അപ്പൊ ഭൂമി എന്ന് പറയുന്നത് നമ്മുടെ ഖര പദാർത്ഥങ്ങളാണ്, നമ്മുടെ ഉള്ളില് നമ്മുടെ ബോൺസ് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ ഉള്ളത് തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ ഭൂമി എന്ന് പറയുന്നത്. ജലം, അപ്പൊ നമ്മൾക്കറിയാം നമ്മുടെ ബ്ലഡ് എല്ലാം ജലാംശമായിട്ടാണ് ഉള്ളത്. നമ്മുടെ ശരീരത്തിലെ 70% മേലെയുള്ള ഭാഗം ഇതെന്ന് പറയുന്നത് ജലമാണ് നമ്മുടെ ശരീരത്തിൽ. ഇപ്പൊ നമ്മൾക്കറിയാം ഒരു ആളുടെ ശരീരം ദഹിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 കിലോ പൊടിയായിട്ടാണ് നമുക്ക് കിട്ടുക, ചാരായിട്ടാണ് കിട്ടുക. ബാക്കിയുള്ളതൊക്കെ എവിടെ പോയി? അതൊക്കെ ആവിയായിട്ട് പോയി, അത് ജലമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതാണ് ജലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനി എന്താ പറയുന്നത്? വായു. വായു എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, നമ്മൾ ശ്വസിക്കുന്ന വായു ലങ്സിൽ എല്ലാം നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ രക്തത്തിൽ കൂടി ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്തും. എന്നിട്ടാണ് നമ്മൾക്ക് എന്ത് കിട്ടുന്നത്? നമ്മൾ ശ്വസിച്ചുകൊണ്ട് ആ ശ്വാസോച്ഛ്വാസം നടക്കുന്നത്, നമ്മൾ ഫുഡ്, നമ്മളുടെ ഡൈജഷൻ നടക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്തിനാണ്? ആ എയർ സർക്കുലേഷൻ കാരണം കൊണ്ടാണ്, ഓക്സിജൻ കാരണം കൊണ്ടാണ് അല്ലെ? അതിന് തിരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് വരും. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പിന്നെ ബാക്കിയുള്ളത് എന്താണ്? അഗ്നി. അഗ്നി എന്ന് പറയുന്നതാണ് നമ്മളുടെ ജഠരാഗ്നി, നമ്മളുടെ ശരീരത്തിലുള്ള, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിനെ ദഹിപ്പിക്കുന്നത്, അതിന്റെ രൂപം മാറ്റി എന്താണ് നമ്മൾക്ക് ശരീരത്തിന് സ്വീകരിക്കാൻ പറ്റുന്ന രൂപത്തിലാക്കുന്നതൊക്കെ ഈ അഗ്നിയാണ്. അതിനുശേഷം ബാക്കിയുള്ളതാണ് എന്ത് പറയുന്നത്? ആകാശം. ആകാശം പറയുമ്പോൾ എങ്ങനെ നമ്മുടെ ശരീരത്തിൽ ആകാശം വരാന്ന് നമ്മൾക്ക് തോന്നാം അല്ലേ? ആകാശം എന്ന് പറയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ എംപ്റ്റി ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത്, വാക്വം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ലങ്സിന്റെ ഈ എയറോൾസ് പറയുന്ന അതിന്റെ അറകളുടെ ഇടയിൽ ഇങ്ങനത്തെ വാക്വം ആയിട്ടുള്ള സ്പേസസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതാണ് ആകാശം എന്ന്. അപ്പൊ ഇങ്ങനെ എന്താണ്? ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം, ഈ വസ്തുക്കൾ കൊണ്ടാണ്, പഞ്ചഭൂതങ്ങൾ എന്നാണ് പറയുക. ഇതുകൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. മേലത്തെ ശരീരം കേട്ടോ, അതിനെ സ്ഥൂല ശരീരം എന്നാണ് പറയുക. പക്ഷെ ഈ ആത്മാവോ? ഈ ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? നോക്കൂ, നമ്മുടെ ശരീരത്തിലെ ഓരോ മാറ്റങ്ങൾ വരുമ്പോഴും ആത്മാവിന് ഒന്നും സംഭവിക്കുന്നില്ല. അതേ ആത്മാവ് തന്നെ നമ്മുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുകയാണ് ചെയ്യുന്നത്. ആത്മാവിന് രൂപമാറ്റങ്ങളില്ല. ആ ആത്മാവ് എപ്പോഴും സ്ഥിതി ചെയ്യുന്നു അല്ലെ? എന്നാൽ ശരീരത്തിന് രൂപമാറ്റങ്ങൾ വരുന്നു. പക്ഷേ ശരീരം അവസാനം ഉപയോഗശൂന്യമാകുമ്പോൾ എന്തുണ്ടാകുന്നു? ഈ ആത്മാവ് ആ ശരീരത്തിനെ ഉപേക്ഷിച്ചുകൊണ്ട് വേറൊരു ആത്മാവിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതെങ്ങനെയാണെന്നാ പറയുന്നത്? ഇപ്പൊ ഒരു കാറിന്റെ ഉള്ളിൽ നമ്മൾ ഇരിക്കുന്നു അല്ലെ? അപ്പൊ നമ്മുടെ ആത്മാവിനെയാണ് ഈ ഡ്രൈവറായിട്ട് കാണിച്ചിട്ടുള്ളത്. ഈ കാർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. അപ്പൊ ഈ കാറിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താണ്? ഈ കാറും നമ്മൾ തമ്മിൽ നല്ല ബന്ധമുണ്ടോ? അതുപോലെയാണ് ഈ ഉപേക്ഷിക്കേണ്ട സമയത്ത്. പക്ഷെ ഇത് കാറിൽ നിന്ന് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾക്ക് ഇറങ്ങാം, കയറാം. പക്ഷെ നമ്മളുടെ ഉള്ളിൽ വന്ന ആത്മാവിന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ ഇച്ഛയനുസരിച്ചിട്ടാണ്. നമ്മൾക്കൊരു കാലം നമ്മൾക്ക് തന്നിട്ടുണ്ട്. ആ കാലം കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഉപയോഗശൂന്യമാകുമ്പോൾ ആത്മാവ് ഭഗവത് ഇച്ഛയ്ക്ക് അനുസരിച്ചുകൊണ്ട് വേറൊരു ശരീരത്തിലേക്ക് പോവും എന്നുള്ളത്. അത് എങ്ങനെയാണ് ആ ശരീരം കിട്ടണേ എന്നുള്ളതൊക്കെ നമ്മൾ ഇനി ഡീപ്പായിട്ട് പഠിക്കും കേട്ടോ. അപ്പൊ ഇതില് 84 ലക്ഷം ജീവി വർഗ്ഗങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത് നമ്മുടെ ഈ ലോകത്ത്. നോട്ട് ചെയ്തോളൂ കേട്ടോ. 84 ലക്ഷം ജീവി വർഗ്ഗങ്ങളാണുള്ളത്. അതായത് ഇപ്പൊ പല എന്താണ് ജീവനുള്ള എല്ലാ വസ്തുക്കളും അതിൽ പെടും.
അപ്പൊ മൃഗങ്ങളായാലും ശരി, പക്ഷികളായാലും എല്ലാം അതിൽ പെടുന്നതാണ്. അപ്പൊ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ കൂടെയാണ് ഈ എന്താണ് പരിണാമങ്ങൾ, നമ്മളെ പരിണാമം പഠിച്ചിട്ടുണ്ട് അല്ലെ, നമ്മൾ മത്സ്യത്തിൽ നിന്ന് വേറെ വരുന്നു. ഇത് അങ്ങനെയല്ല, നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് ഏതെങ്കിലും ശരീരം ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ ഏത് ശരീരം വേണമെങ്കിൽ നമുക്ക് ലഭിക്കാം. നല്ല കർമ്മങ്ങൾ ചെയ്താൽ അതിനനുസരിച്ചുള്ള ശരീരം കിട്ടും. ചീത്ത കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മൃഗങ്ങളായിട്ടോ സസ്യങ്ങളായിട്ടോ ഒക്കെ പോകേണ്ടി വരും. അപ്പൊ അതാണ് ഇവിടെ ഈ 84 ലക്ഷം ജീവിവർഗങ്ങളായിട്ട് നമ്മൾ ജീവഗണങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ കാണിക്കുന്നത് എന്താണ്, ആദ്യം ഒരു ജീവി വന്നു കഴിഞ്ഞിട്ട് മാറി മരിക്കുന്നു, മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും എന്താണ്, വീണ്ടും ജന്മം എടുക്കുന്ന ഒരു പുനർജന്മമാണ് ഇവിടെ കാണുന്നത്. അടുത്ത ജന്മമാണ് ഇപ്പോൾ ഇവിടെ വീണ്ടും കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ പക്ഷേ എന്താണ്, അടുത്ത ജന്മത്തിൽ ഒരു മനുഷ്യജന്മം കിട്ടണം എന്നുള്ളത് ഗ്യാരണ്ടി ഒന്നുമില്ല, അത് നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ്. അപ്പൊ വേറെ ഇതിൽ ഇവിടെ കാണിക്കുന്ന ഏത് ജീവികൾ വേണമെങ്കിലും നമ്മൾക്കാകാം എന്നുള്ളതാണ്. ഇനി ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്, അപ്പൊ നമ്മൾ എന്താണ് നമ്മൾ ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ എന്തിനെയാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിനെയാണ് അല്ലേ. നമ്മുടെ ശരീരത്തിനെ ഭംഗിയായിട്ട് വെക്കണം, ഹെൽത്തി ആയിട്ട് വെക്കണം എന്നുള്ളതാണ് നമ്മൾ നോക്കുക. അപ്പൊ നമ്മുടെ ജീവിതകാലം എന്ന് പറയുന്നത് ഏകദേശം എത്രയാണ്, മാക്സിമം വന്നാൽ ഒരു 100 കൊല്ലമാണ് അല്ലെ ഉള്ളത്. അപ്പൊ ആ 100 കൊല്ലത്തില് പോട്ടെ 80 കൊല്ലം 90 കൊല്ലൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഓരോ ദിവസവും നമ്മൾ എന്താ വിചാരിക്കുന്നത്, നമ്മൾ ഹെൽത്തി ആയിരിക്കണം, നമ്മൾ അസുഖം വരാൻ പാടില്ല എന്നുള്ള ലെവലിലാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഭംഗിയായിട്ടിരിക്കണം, മറ്റുള്ളവർ കണ്ട അട്രാക്റ്റീവ് ആയിരിക്കണം, ഇതിനെല്ലാം ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ, അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ എപ്പോഴെങ്കിലും നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള ആ ശാശ്വതനായിട്ടുള്ള നമ്മുടെ ഈ ശരീരത്തിനെ വിട്ടിട്ട് അടുത്ത ശരീരത്തിലേക്ക് പോകുന്ന ആത്മാവിനെ കുറിച്ചിട്ട് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഹരേ കൃഷ്ണ. കാരണം നിങ്ങൾ എന്തെങ്കിലും ഒരു റെസ്പോൺസ് എപ്പോഴെങ്കിലും തന്നു കഴിഞ്ഞാലാണ് നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുക കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളുടെ ഈ ആത്മാവ് എന്ന് പറയുന്നത് വേറെ ഏതെങ്കിലും ശരീരത്തില്, അപ്പൊ ഒരു ആത്മാവ് വന്നു കഴിഞ്ഞിട്ട് വേറൊരു ശരീരത്തിലേക്ക് പോകുമെന്നും പറഞ്ഞു. ആ ആത്മാവിനെ കുറിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല അല്ലെ. അപ്പൊ അതാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ ഒരു സ്വർണ്ണക്കൂട്ടിൽ ഒരു കിളി എന്ന് വെച്ചോളൂ. ആ കിളി എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ്. ഈ സ്വർണ്ണക്കൂട് എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. അപ്പൊ അതിനെ പെയിന്റ് അടിച്ച് അത്രയും ഭംഗിയിലാണ് കൂടുള്ളത്. പക്ഷെ ആ ആത്മാവിന് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ നോക്കൂ, കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടാവുന്നു, ആ കിളി ചത്തു പോകുന്നു. അതായത് ആത്മാവ് നശിച്ചു പോകുന്നു എന്നുള്ള അർത്ഥം. അതായത് ഇവിടെ അർത്ഥമാക്കുന്നത് ഇനിയും നമ്മൾക്ക് ലഭിക്കുന്ന ഒരു ജന്മം ഉണ്ടല്ലോ, ആ ജന്മത്തില് നമ്മൾക്ക് നല്ലൊരു ജന്മമായിരിക്കില്ല, നമ്മൾ അധപ്പതിച്ചു പോവാണ് ഉണ്ടാവുക എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ. അപ്പൊ ഇനി ഇപ്പുറത്താണെങ്കിൽ നോക്കൂ, അതിന് കൂടിനെ വലിയ ഭംഗിയൊന്നാക്കി വെച്ചിട്ടില്ല. പക്ഷെ എന്താ ചെയ്യുന്നത്, ആ കിളിക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മളോട് പറയണത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിലെ ആത്മാവാണ് ശാശ്വതമായിട്ടുള്ളത്. ഈ കൂട് മാറിയാണ് നമ്മുടെ ശരീരം. അത് എപ്പോ വേണമെങ്കിലും നമ്മൾക്ക് ഉപേക്ഷിക്കണം. നമ്മൾക്ക് അറിയില്ല, ചിലപ്പോൾ അടുത്തൊരു നിമിഷത്തിലാവാം, അല്ലാന്നെങ്കിൽ 1 കൊല്ലം കഴിഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ 10 കൊല്ലം കഴിഞ്ഞിട്ടാവാം. പക്ഷെ അത് എപ്പോഴാണ് ഉപേക്ഷിക്കേണ്ടി വരാൻ നമ്മൾക്ക് അറിയില്ല. പക്ഷെ ഉപേക്ഷിച്ച് പോകണം, ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണം അല്ലേ. അപ്പൊ എന്തായാലും ഉപേക്ഷിച്ച് പോകണം. അപ്പൊ അതിനെ നമ്മൾ ഓവറായിട്ട് നമ്മൾ ഒരുപാട് ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് അത്രയും വിലപിടിപ്പുള്ള വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് നന്നാക്കി വെച്ചിട്ട് കാര്യമില്ല, അത് എന്തായാലും നശിച്ചു പോകുന്നതാണ്. പക്ഷെ ഏതിനെയാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്, നന്നായിട്ട് നല്ല ആഹാരങ്ങളൊക്കെ കൊടുത്ത് ആ ആത്മാവിനെയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, ശരീരത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഓരോ ഏജിലും നമ്മൾ ഓരോ വാഹനങ്ങൾ മാറുന്നുണ്ട് അല്ലെ. ഒരു 2 വയസ്സുള്ള കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഒരു എന്താണ് ട്രൈസൈക്കിൾ കൊടുക്കുന്നു, കുറച്ചും കൂടി വലുതാവുമ്പോൾ ബൈസൈക്കിൾ. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ വാഹനങ്ങൾ മാറി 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 ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ ഉള്ളില് അതിലിരിക്കുന്ന വ്യക്തി വന്നു കഴിഞ്ഞിട്ട് ആൾക്ക് മാറ്റം വരുന്നുണ്ടെങ്കിലും അത് അയാൾ ഒന്ന് തന്നെയാണ്. ഇതുപോലെയാണ് നമ്മുടെ ശരീരത്തിന്റെ ആ മാറ്റങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ പക്ഷെ ഈ ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പല പല വസ്തുക്കളും നമ്മൾ മാറ്റി മാറ്റി ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാലും ആ ആത്മാവിന് മാറ്റം വരുന്നില്ല. അപ്പൊ ആത്മാവിന് വേണ്ടിയിട്ട് എന്ത് നമ്മൾ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ അറിയണം എന്നുള്ളത് നമ്മൾ ഇതിൽ കാണിച്ചു തരികയാണ് അവര്. അപ്പൊ ഇവിടെ കണ്ടില്ല, ഇപ്പൊ നമ്മൾ വീണ്ടും അതിനെ ഉറപ്പിച്ച് പറയുകയാണ്. എന്താണ്, ഈ ജന്മം കഴിഞ്ഞു കഴിഞ്ഞാൽ ആത്മാവ് എന്താ ഉണ്ടാവുന്നത്, ഒരു ജന്മം കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അടുത്ത ഒരു ജന്മം സ്വീകരിക്കുന്നു. വീണ്ടും ആ ആത്മാവ് ഇവിടെ നിന്ന് കണ്ടു, ആത്മാവ് രക്ഷപ്പെടുന്ന മാതിരി ഇവിടെ കാണിക്കുകയാണ്. ആ ശരീരത്തിൽ നിന്ന് സ്പ്ലിറ്റ് ആയിട്ടല്ലേ കാണുന്നില്ലേ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു അസ്ഥികൂടമാവുന്നു അല്ലെ. ലാസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് വീണ്ടും പുനർജന്മം വന്നു കഴിഞ്ഞിട്ട് എന്ത് വരും, ഏതെങ്കിലും ഒരു അമ്മയുടെ ഭ്രൂണത്തില്. അത് മനുഷ്യനാവണമെന്നില്ല, ഒരു മൃഗമാവാം, ഏതിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ വന്നു കണ്ട് വീണ്ടും വീണ്ടും ആ സൈക്കിളിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും മറികടക്കാനാവാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ജനനം, മരണം, വാർദ്ധക്യം, ദുഃഖം, രോഗം. ജനനം, മരണം, വാർദ്ധക്യം, രോഗം. ഇതിൽ നിന്ന് ഈ 4 കാര്യങ്ങളിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാനാവില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെയാണ് ഇപ്പൊ പലതരത്തിലുള്ള ജീവിവർഗങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ. അതുപോലെ തന്നെ ഈ ജീവിവർഗങ്ങൾ എന്ന് പറയുന്നത് ജലത്തിലുണ്ട്, അഗ്നിയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട് എന്നാണ് പറയുന്നത്. ആ 84 ലക്ഷം ജീവിവർഗങ്ങളിലായിട്ട് നമ്മൾ ഭൗതിക ലോകങ്ങളിൽ ചുറ്റുന്നതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ.
ഇനി അടുത്തത് ഇപ്പൊ അപ്പൊ എന്താണ് പറഞ്ഞത് ഇപ്പോ അർജുനനോട്? ഇപ്പൊ ആദ്യത്തെ കാര്യം എന്താ പറഞ്ഞത്? അർജുന, നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. എന്താ പറയുക, നീ ആത്മാവാണ്, ആത്മാവിന് മരണമില്ല, ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു കൊടുത്തു ഭഗവാൻ. അതുകൊണ്ട് അപ്പോ എന്താണ് നമ്മളെ ആ ഒരു മൃദുല ഹൃദയത്തൊന്നും വേണ്ട, അയ്യോ ഞാൻ അവരെ കൊല്ലാണല്ലോ എന്നുള്ള ദുഃഖമൊന്നും വേണ്ട, ആവശ്യമില്ല എന്നുള്ളതിനുള്ള ഉത്തരാണ് അവിടെ കൊടുത്തത്. ഇനി രണ്ടാമത് എന്താ പറഞ്ഞത്? ഭൗതിക സുഖ നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അല്ലെ, സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാരണം അർജുനൻ പറഞ്ഞത്. കാരണം സന്തോഷം വരില്ല ഇവരൊക്കെ കൊന്നു കഴിഞ്ഞാൽ എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അതിനുള്ള ഉത്തരാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യം താം തിദിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പൊ ഇതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ സുഖങ്ങളും ദുഃഖങ്ങളും ഈ പ്രപഞ്ചത്തിൽ എന്തായാലും ഉണ്ടാവും. ഭൗതിക ലോകത്തില് നമ്മൾക്ക് നമ്മുടെ സീസണെ മാറ്റാൻ പറ്റുമോ? ഇപ്പൊ വേനൽക്കാലം എനിക്ക് ഭയങ്കര ചൂടാണ്, എനിക്ക് വേണ്ട, നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ട് മഴക്കാലം മതി എന്ന് പറഞ്ഞാൽ നടക്കും? ഇല്ല. എന്നാൽ മഴ വന്നു കഴിഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല, മഴക്കാലം വേണ്ട വേനൽക്കാലം വന്നാൽ മതി എന്ന് പറയാൻ സാധിക്കും? ഇല്ല. അതെല്ലാം മാറിക്കൊണ്ടിരിക്കും. അതുപോലെയാണ് സുഖങ്ങളും ദുഃഖങ്ങളും. ശബല സുഖം എന്നാണ് പറയുക. കാരണം അത് മാറിക്കൊണ്ടിരിക്കും. ഒരു നിമിഷത്തിൽ നമ്മൾക്ക് സുഖം തോന്നുന്ന കാര്യങ്ങൾ അടുത്ത നിമിഷത്തിൽ ദുഃഖമായിട്ട് മാറും എന്നുള്ളതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഞാൻ കുറച്ച് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അത് നമ്മൾക്ക് ഒരു ഇൻഡൈജഷൻ വന്നു കഴിഞ്ഞാൽ, നമ്മൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ് അതിനോട് ഒരു വെറുപ്പ് വരും. അയ്യോ എന്തിനാ കഴിച്ചതെന്ന് തോന്നും. അപ്പൊ 10 നിമിഷം മുമ്പ് വരെ നമ്മൾക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു കാര്യം അത് കഴിയുമ്പോൾ എന്താ തോന്നുന്നത്? നമ്മൾക്ക് ദുഃഖമാണ് തരുന്നത് അല്ലെ. അപ്പൊ അതാണ്. അപ്പൊ സുഖങ്ങളും ദുഃഖങ്ങളും മാറി മാറി വരും. അപ്പൊ അതിനെ എന്ത് ചെയ്യണം? അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം എന്നാണ് പറയുന്നത്. അതാണ് പറയുന്നത് അർജുനനോട്. അർജുന, സുഖങ്ങളും ദുഃഖങ്ങളും മാറി മാറി വരുന്നതാണ്. അപ്പൊ സുഖത്തിൽ നമ്മൾ ഓവറായിട്ട് ആനന്ദിക്കാൻ പാടില്ല, അതുപോലെ ദുഃഖത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഓവറായിട്ട് ദുഃഖിക്കുകയും വേണ്ട. കാരണം ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സുഖമുണ്ട്, ഒരു സുഖം കഴിഞ്ഞാൽ ഒരു ദുഃഖമുണ്ട്. അത് മാറി മാറി വരുന്നതാണ് എന്നുള്ള അറിവ് നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ ഏതിലും നമ്മൾ ഓവറായിട്ട് ആഹ്ലാദിക്കുകയോ ഓവറായിട്ട് ദുഃഖിക്കുകയോ ചെയ്യില്ല. അപ്പൊ ഇവരെയൊക്കെ അവരൊക്കെ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആനന്ദിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് അത് ഒട്ടും അർജുനന് യോജിച്ചതല്ല എന്നാണ് പറയുന്നത്. കാരണം സുഖമായാലും ദുഃഖമായാലും എല്ലാം ഒരുപോലെ കാണാൻ അർജുനൻ പഠിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് ഈ ശ്ലോകത്തില്. അപ്പൊ ഇത് ഈ വൃക്ഷത്തിനെയാണ് കാണുന്നത് അല്ലെ. അപ്പൊ ഇത് 3 തരത്തിലാണ് കാണിക്കുന്നത്. ഒന്ന് ശരത്കാലത്തിൽ എന്ന് പറയുമ്പോ എന്താണ്, ആ ഇലയൊക്കെ പൊഴിഞ്ഞു നിൽക്കുന്നുണ്ടാവും. ഇനി ഒരു മഴക്കാലാണെന്നുണ്ടെങ്കിലോ എല്ലാം നന്നായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും അല്ലെ. അതായത് ഇലയൊക്കെ കിളിർത്ത് പച്ച നിറത്തിൽ ഒരുപാട് ഭംഗിയിൽ നിൽക്കുന്നുണ്ടായിരിക്കും. പിന്നെ അടുത്തത് വേനൽക്കാലം ആകുമ്പോൾ ഉണങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പൊ 3 സീസണാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഏതിലാണെന്നുണ്ടെങ്കിലും ആ മരത്തിന് എന്തെങ്കിലും നമുക്ക് ചേഞ്ച് തോന്നാറുണ്ടോ? മരം എല്ലാം ഒരുപോലെയാണ് കാണിക്കുന്നത്, നിർവികാരാണ് അല്ലെ. അതുപോലെ നമ്മൾ കാണാൻ പഠിക്കണം. സഹിഷ്ണുത എന്നുള്ള ഇത് നമ്മൾ മരത്തിന് ഇപ്പോഴും നമ്മൾ സഹിഷ്ണുത എന്ന് പറയും. എല്ലാം സഹിക്കും. നമ്മൾ ആ മരത്തിന്റെ കൊമ്പ് വെട്ടി കഴിഞ്ഞാലും മരം ഒന്നും അതേപോലെ തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും അല്ലെ. അത് കടയോടെ പുഴുങ്ങി ഇട്ട് കഴിഞ്ഞാലും അത് കറിയുന്ന മാതിരി നമ്മൾക്ക് തോന്നില്ല. അപ്പൊ ആ ഒരു വികാരമാണ് നമ്മൾ എല്ലാത്തിനെയും ഒരുപോലെ കാണുക. ഒന്നും നമ്മളെ ബാധിക്കരുത്. എല്ലാം ശരീരത്തിനെയാണ് ബാധിക്കുന്നത്, ആ ആത്മാവിനെ ഒന്നും ബാധിക്കുന്നില്ല എന്നുള്ള ലെവലിൽ നമ്മളെ സഹിക്കാനായിട്ട് നമ്മൾക്ക് കഴിയണം എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. അത് രണ്ടും ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ, സുഖവും ദുഃഖവും. ഇനി അടുത്ത ശ്ലോകം 2:20. അപ്പൊ ഇത് ഇതിന്റെ തുടർച്ചയായിട്ട് പറയുന്നതാണ് കേട്ടോ. നജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യം ശാശ്വതോയം പുരാണഃ നഖന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അപ്പം നമ്മൾ പറഞ്ഞു എന്താണ്, ആത്മാവ് നമ്മുടെ നമ്മൾ മരിക്കുക എന്ന് പറയുന്നത് എന്താണ്? ആ സമയത്ത് ആത്മാവ് ഈ ശരീരം വിട്ടിട്ട് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ ആത്മാവിന് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ? അതേ ആത്മാവാണ് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത്. അപ്പൊ ആത്മാവിന് ജനന മരണങ്ങളില്ല, അത് ഉണ്ടാവുന്നില്ല, ഇതുവരെ ഉണ്ടായിട്ടുമില്ല. നമ്മൾക്ക് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇനിയും ഒരുപാട് ജന്മങ്ങൾ വരാനും ഉണ്ടാവാം ഭഗവാന്റെ അടുത്ത് പോയിട്ടില്ലെങ്കിൽ. അപ്പോ ഈ കണ്ടീഷൻ ആയതുകൊണ്ട് ഒരിക്കലും ആത്മാവിന് ജനന മരണങ്ങളില്ലാതെ ശരീരം മാറ്റി മാറ്റി നമ്മളൊരു വാടക വീട്ടിൽ നിന്ന് അടുത്ത വാടക വീട്ടിലേക്ക് പോകുന്നത് പോലെ ഈ ആത്മാവ് എന്ത് ചെയ്യുന്നു? ഈ ശരീരത്തിനെ വിട്ടിട്ട് അടുത്ത ഒരു ശരീരത്തിനെ സ്വീകരിക്കുന്നു. അപ്പൊ ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ വീണ്ടും ഉറപ്പിച്ചു പറയാണ്, ഈ ആത്മാവിന് മരണമില്ല അർജുന, അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി കൃഷ്ണാദി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ
അന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ഇതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ വാസാംസി ജീർണൻ അല്ലേ, നമ്മുടെ ഡ്രസ്സുകളൊക്കെ പഴകി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അത് തൂക്കി വീശും. അതുമല്ല, ഇപ്പൊ നമ്മളൊരു ചെറിയ കുട്ടിയായിരുന്നു, കുറച്ചും കൂടി വലുപ്പം വന്നു കഴിഞ്ഞാൽ അത് ഉപയോഗശൂന്യമാണ് അല്ലേ, അപ്പോഴും നമ്മൾ ആ ഡ്രസ്സ് ഉപേക്ഷിക്കും. അപ്പൊ നമ്മൾ എപ്പോഴെങ്കിലും ദുഃഖിക്കാറുണ്ടോ? അയ്യോ ആ ഡ്രസ്സ് പോയില്ലോ എന്ന് പറഞ്ഞിട്ട്? ഇല്ലല്ലോ. ഒരു പുതിയ ഡ്രസ്സ് നമ്മൾ വാങ്ങുന്നു, ഇടുന്നു. അതുപോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ഈ ഭൗതിക ശരീരങ്ങൾ ചുക്കി ചുളിഞ്ഞ് ഉപയോഗശൂന്യമാവുമ്പോഴാണ് നമ്മുടെ ആത്മാവ് എന്ത് ചെയ്യുന്നത്? വേറൊരു ശരീരം സ്വീകരിക്കുന്നത്. അപ്പൊ അത് നല്ല കാര്യമാണ്. കുറച്ചുകൂടി യങ്ങായിട്ടൊരു ശരീരം നമ്മൾക്ക് കിട്ടുകയാണ്. അങ്ങനെയാണ് അതിനെ കാണേണ്ടത് എന്ന് പറയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ആത്മാവ് വേറെ മരണത്തിനെ കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ മറ്റുള്ളവരെ കൊന്നു എന്നുള്ള സങ്കടം ആവശ്യമില്ല എന്നുള്ളത് പറയാണ്. കണ്ടു, ഒരു ചെറിയ കുട്ടിയിലെ ആ ഡ്രസ്സൊക്കെ അഴുക്കായി മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് ഇടുന്നതായിട്ട് കാണിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മളും നമ്മുടെ ആത്മാവ് എന്ത് ചെയ്യുന്നു? നമ്മുടെ ശരീരം ഉപയോഗിച്ചു. അപ്പൊ ഈ ശരീരത്തിന് എന്ത് വാല്യൂ ആണ് കൊടുത്തിട്ടുള്ളത് ഇവിടെ ഭഗവാൻ? ഒരു ഉടുപ്പ്, ഒരു ഡ്രസ്സിന്റെ വാല്യൂ മാത്രമേ ഉള്ളൂ നമ്മുടെ ശരീരത്തിന്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ യഥാർത്ഥത്തിലുള്ള നമ്മുടെ ആത്മാവിനെ മറന്നുകൊണ്ട് ആ ഡ്രസ്സിനാണ് ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ച് നോക്കൂ. അത് എത്ര മോശമാണ് അല്ലേ? നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപക ന ശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. ഇനി ആ ആത്മാവിന്റെ ഗുണങ്ങൾ പറയാണ്. ഇപ്പൊ ആത്മാവിന് മരണമില്ല എന്ന് പറഞ്ഞു, ജനനമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇനി അടുത്തത് എന്താണ്? ആത്മാവ്. ഈ ആത്മാവ് എന്ന് പറയുന്നത് ശരിക്കും അതിന്റെ വലിപ്പം എത്രയാണെന്നറിയോ? ഒരു തലമുടിയുടെ നാര്, ഒരു തലമുടി നാര്, അതിന്റെ അറ്റം, ഓക്കെ, ഒരു ഇഴ കേട്ടോ. ആ ഒരു അറ്റത്തിന്റെ 10,000-ൽ ഒരു അംശമാണ് നമ്മളുടെ ആത്മാവിന്റെ വലിപ്പം എന്നാണ്. നമ്മൾക്കൊരു തലമുടിയുടെ നാരിന്റെ ഇഴ എന്ന് പറഞ്ഞാൽ തന്നെ അത് എത്ര തിന്നാണെന്ന് ആലോചിച്ച് നോക്കൂ. അതിന്റെ ഒരു അറ്റം എന്ന് പറഞ്ഞാൽ അത് എത്ര ചെറുതാണ്. അതിന്റെ 10,000-ൽ ഒരു അംശം എന്ന് പറഞ്ഞാൽ അത് എത്ര ചെറുതാണെന്ന് ആലോചിച്ച് നോക്കൂ. അത്രയ്ക്കേ ഉള്ളൂ ആത്മാവിന്റെ വലിപ്പം. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ ഹാർട്ട് മാറ്റി വെക്കേണ്ടത്, നമ്മുടെ ഹൃദയത്തിൽ ആത്മാവുണ്ട് എന്ന് പറഞ്ഞു, ഈ ആത്മാവാണ്. അപ്പൊ ആ ആത്മാവ് ഇപ്പോ ഹാർട്ട്, അപ്പൊ നമുക്ക് ചോദിക്കാം, ഈ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ഒക്കെ നടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ ആത്മാവ് അവിടെ തന്നെയാണ് ഉള്ളത് അല്ലേ? ആക്ച്വലി വന്നു കഴിഞ്ഞിട്ട് വേറെ അയാളുടെ ആത്മാവാണ് അതിൽ. അയാളുടെ ഇപ്പോ ഒരാളുടെ ശരീരത്തിൽ നിന്ന് ഹാർട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാലും അയാളുടെ വികാരങ്ങൾക്കോ ചിന്തകൾക്കോ ഒന്നും മാറ്റം വരുന്നില്ല. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? ആത്മാവ് ഇതിനൊന്നും ബാധകമല്ല. ആത്മാവ് തനിയാണ്, ഓക്കെ, വേർപെട്ട് നിൽക്കുന്ന ഒന്നാണ്. അപ്പൊ ആ ആത്മാവിനെ എന്ത് ചെയ്യാൻ പറ്റില്ല? നമ്മളെ എത്ര കത്തിച്ചാൽ പോലും അതിനെ നശിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പം അതുകൊണ്ട് വീണ്ടും അർജുനോട് പറയാണ്, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല നിന്റെ. അപ്പൊ നീ ഈ ആൾക്കാരെയൊക്കെ കൊന്നു കഴിഞ്ഞാലും അവർ ആത്മാവിനൊന്നും ഒന്നും സംഭവിക്കുന്നില്ല, ആ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ എന്നുള്ളത് പറയാണ് ഇവിടെ കേട്ടോ. ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യർത്ഥേന ത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി വ്യസനിക്കേണ്ടതില്ല. അപ്പൊ എന്താ പറയുന്നത്? ഇനിയിപ്പോ ഇതൊന്നും നിനക്ക് മനസ്സിലാവണില്ല എന്ന് വെച്ചോളൂ. നമ്മൾ കുറെ കാര്യങ്ങൾ, അയ്യോ ആത്മാവെന്ന് പറയുന്നു, ശരീരം എന്ന് പറയുന്നു, ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടാക്കിയതാന്ന് പറയുന്നു, ഇതൊന്നും എനിക്ക് മനസ്സിലാവില്ല, എനിക്ക് ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ തന്നെ അറിയുള്ളൂ എന്ന് നീ വിചാരിക്കുകയാണെങ്കിലും ആ ബോധത്തിലാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിലും ഒരു കാര്യം ഉറപ്പാണ് അല്ലെ, ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണം. അതെല്ലാവർക്കും അറിയണ കാര്യമാണ്. അതുപോലെ മരിച്ചു കഴിഞ്ഞാൽ ജനിക്കും വേണം, അടുത്തൊരു ജന്മമുണ്ട്. ആ കാരണം ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുല്ലോ. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഇപ്പൊ നീ അവരെ കൊന്നില്ല എന്നുണ്ടെങ്കിലും അവർ മരിക്കണം. ആ സമയം കഴിഞ്ഞാൽ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ സമയം കൊടുത്തിട്ടുണ്ട് അല്ലെ. ആ സമയം കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും 70 വയസ്സ് എന്നുള്ളത് ഒരു കുറിപ്പിട്ട ഇതാണെന്നുണ്ടെങ്കിൽ എല്ലാവരും 70 വയസ്സാകുമ്പോൾ ഞാൻ 70 വയസ്സിലെ മരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെയല്ലല്ലോ. ഓരോരുത്തർക്കും എപ്പോഴാണ് മരണം വിളിക്കാന്ന് അറിഞ്ഞൂടാ. ചിലവർ 20 വയസ്സിൽ മരിക്കുന്നു, ചിലവർ 30 വയസ്സിൽ മരിക്കുന്നു, ചിലവർ ജനിച്ച ഉടനെ മരിക്കുന്നു അല്ലേ, ചിലവർ 100 വയസ്സ് വരെ ഇരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും പ്രത്യേക കാലങ്ങളുണ്ട്. ആ കാലങ്ങളായ ഓരോരുത്തരും പോണം. അത് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല, എല്ലാവർക്കും അറിയാം അത് നമ്മുടെ കയ്യിലുള്ളതല്ല എന്നുള്ളത്. എത്ര നമ്മൾ ഹെൽത്തി ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ യോഗ പരിശീലിച്ച് ശരീരത്തിനെ ഹെൽത്തി ആക്കി വെച്ച് കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് മരിക്കേണ്ട സമയത്തിന് മേലെ നമ്മൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അവരെ കൊല്ലുന്നു എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്കൊരു ഇതാണ്, എന്താണ്, അവര് സമയം കഴിഞ്ഞാൽ അവർ പോണം, നീ അല്ലെങ്കിൽ വേറൊരാൾ മുഖാന്തരം അവർ മരിക്കണം. അപ്പൊ അതുകൊണ്ട് നിന്റെ കർത്തവ്യമാണ് നീ ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് നീ നിന്റെ കർത്തവ്യമാണെന്ന് വിചാരിച്ചിട്ട് ചെയ്താൽ മതി, വ്യസനിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഇവിടെ പറയുകയാണ്.
അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇപ്പൊ നമ്മുടെ ഉടുപ്പാണെന്ന് പറഞ്ഞു അല്ലെ, ഒരു മരിക്കാൻ പോകുന്ന ആൾക്ക് ഒരു ലൈഫ് ജാക്കറ്റ് ഉണ്ട്, ആ ലൈഫ് ജാക്കറ്റിനെ നമ്മൾ രക്ഷിച്ചു, ആ കൈ അങ്ങനെ തന്നെ അയാൾ രക്ഷിക്കാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അതുപോലെയാണ് ശരീരത്തിന് കൊടുക്കുന്ന രക്ഷ എന്നാണ് പറയുന്നത്. ആത്മാവിനാണ് രക്ഷ വേണ്ടത്. അപ്പൊ ഈ ആത്മാവ് ജീവനോട് കൂടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ശരീരം പോയത് കൊണ്ട് തെറ്റില്ല എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ദേഹി നിത്യമവദ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാ സർവാണി ഭൂതാനി നത്വം ചോദിതും അർഹസി. ഹേ ഭാരത, ദേഹി ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ ഈ ആത്മാവിനെ കൊല്ലാൻ സാധ്യമല്ല എന്നുള്ളത് ഉറപ്പായി അല്ലേ? അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ട. അപ്പൊ നീ ആ ശരീരത്തിനെ മാത്രമേ നശിപ്പിക്കുന്നുള്ളൂ, അതിനുള്ള ആത്മാവൊക്കെ നശിക്കുന്നില്ല, അതുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത് അല്ലെ. അപ്പൊ ഇപ്പൊ ഇനി എന്താണ്, പാപം വരും എന്നുള്ളതാണ് പറയുന്നത് അല്ലെ, അർജുനന്റെ ഇത്. ഇനി അടുത്തത് അതാണ് വരിക കേട്ടോ. കഥോ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാഭോക്ഷ്യസേ മഹീം തസ്മാത് ഉത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃത നിശ്ചയക. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്, ഇനി ഇതൊക്കെ പോട്ടെ. അപ്പൊ ഇപ്പൊ 2-3 കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം എന്ത് പറഞ്ഞു, ആത്മാവാണ്, ശരീരമല്ല നമ്മള്. അപ്പൊ ആ ആത്മാവ് വന്നിട്ട് ഒരു ശരീരത്തിനെ ഉപേക്ഷിച്ച് വേറൊരു ശരീരത്തിൽ പോവുക മാത്രമേ ചെയ്യുന്നുള്ളൂ, അതിനെ നശിപ്പിക്കാനൊന്നും സാധിക്കില്ല, അതുകൊണ്ട് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അല്ല ഇതൊന്നും അല്ല എന്നുണ്ടെങ്കിലും ലാസ്റ്റ് എന്താ പറഞ്ഞത്, ഇപ്പൊ അവസാനം നമ്മൾ എന്താ പറഞ്ഞത്, എന്ത് പറഞ്ഞു, ഇതല്ല കേട്ടോ, ഇതിന് മുമ്പത്തെ ഈ ലൈഫ് ജാക്കറ്റിനെ പറ്റിയിട്ട് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്, ജനിച്ചവന് മരണം നിശ്ചയമാണ്, മരിച്ചവന് ജനനവും നിശ്ചയമുണ്ട്, അത് കാരണം കൊണ്ട് അതിന് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ 2-3 കാര്യങ്ങൾ ഓർത്ത് വെച്ചോളൂ. ഇനി അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ ഇനി ഇപ്പൊ ഇതൊക്കെ പോട്ടെ, ഇനിയിപ്പോ എന്നിട്ടും വിഷമാണ്, അയ്യോ അവരെ കൊല്ലല്ലേ, അയാളുടെ ആത്മാവായിക്കോട്ടെ, അയാളുടെ ശരീരം പോവല്ലേ എന്നുള്ള ദുഃഖം നിനക്കുണ്ട് എന്ന് വെച്ചോളൂ അർജുന. അപ്പൊ കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സ്വർഗം പോകും. 2 കാര്യങ്ങളാണ് സംഭവിക്കുക യുദ്ധത്തില്. എന്താണ് പറയുന്നത്, ഒരു ക്ഷത്രിയൻ ധർമ്മയുദ്ധം ചെയ്താട്ടോ, നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്താലല്ല, എനിക്ക് അയാളെ ഇഷ്ടമല്ല, ഞാൻ അയാളെ കൊല്ലുന്നു, എന്റെ കാര്യങ്ങൾക്കൊക്കെ അയാൾ തടസ്സം നിൽക്കുന്നു എന്ന് വിചാരിച്ച് കൊന്നു കഴിഞ്ഞാൽ ഇത് ബാധകമല്ല. അതായത് ഒരു സോൾജിയർ വന്നു കഴിഞ്ഞിട്ട് ബോർഡറിൽ വന്നു കഴിഞ്ഞിട്ട് ഒരാളെ കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അതിന് അവര് ഇതല്ല, ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ ആ ഒരു സോൾജിയർ തന്നെ, ആ ഒരു പട്ടാളക്കാരൻ വന്നു കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് വീട്ടുവഴക്കില് തന്റെ സഹോദരനെയോ വേറെ ആരെങ്കിലും കൊല്ലുകയാണെന്നുണ്ടെങ്കിലോ അത് പാപമാണ്, അത് നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇത് ധർമ്മയുദ്ധമാണ് ഇപ്പൊ അർജുനൻ ചെയ്യാൻ പോകുന്നത് അല്ലെ. അപ്പൊ ഒന്നിലോ ഈ യുദ്ധത്തിൽ 2 ഓപ്ഷനാണ് ഉള്ളത്, ഒന്നിലോ മരിക്കും, അതായത് മരിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, അവർക്ക് വീരസ്വർഗം ലഭിക്കും, സ്വർഗത്തിലേക്ക് പോവാം, വീണ്ടും ഈ ജനനം മരണം വാർദ്ധക്യവും രോഗമൊന്നും അവർക്കില്ല, അവര് സ്വർഗത്തിലേക്കാണ് പോകാൻ പോകുന്നത്, സുഖിക്കാനാണ് പോകുന്നത്. ഇവിടത്തെ ദുഃഖങ്ങൾക്ക് പകരം അവർക്ക് അത്യന്ത ആനന്ദമാണ് അവിടെ ലഭിക്കാൻ പോകുന്നത്. അപ്പൊ ഒരു നല്ല കാര്യമില്ലേ അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഓപ്പോസിറ്റ് ആൾക്കാരാണ് മരിക്കണമെന്നുണ്ടെങ്കിൽ, അതല്ല സ്വയം മരിക്കുകയാണെങ്കിലും അവർക്ക് സ്വർഗം കിട്ടും, ഇതിനേക്കാളും സുഖമാണ്. ഇനി അതല്ല, ഇനിയിപ്പോ നമ്മൾ തോറ്റു എന്ന് വിചാരിക്കുക, തോറ്റു എന്നുണ്ടെങ്കിൽ നമ്മൾ ജയിച്ചു, അല്ല സോറി, നമ്മൾ ജയിച്ചു എന്ന് വിചാരിക്കുക, അതായത് മറ്റുള്ളവരാണ് മരിച്ചതെന്ന് വിചാരിക്കും. ജയിക്കുകയാണെങ്കിലോ നമ്മൾക്ക് രാജ്യം കിട്ടും, നമ്മൾക്ക് സന്തോഷമായിട്ട് രാജ്യം ഭരിക്കാൻ സന്തോഷത്തോട് കൂടിയിട്ട് അല്ലെ. അപ്പൊ ഈ 2 കാര്യങ്ങൾ, ഇപ്പൊ ഈ 2 പക്ഷത്തിലുള്ള ആൾക്കാരും ഇത് ബാധകമാണ്. ഓപ്പോസിറ്റ് ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവർ തോറ്റു കഴിഞ്ഞാൽ അവർക്ക് സ്വർഗം ലഭിക്കും, അല്ലാന്നുണ്ടെങ്കിൽ രാജ്യം ലഭിക്കും. അപ്പൊ ഏത് തരത്തിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒരാളെ കൊല്ലുകയാണെങ്കിൽ അയാൾക്ക് സ്വർഗ്ഗമാണ് കിട്ടാൻ പോകുന്നത്, നീ നല്ല കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. അതല്ല നീ മരിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗം കിട്ടും, മറ്റുള്ളവരെ പറ്റിയിട്ടും ദുഃഖിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് രാജ്യം കിട്ടും, അവർ സന്തോഷിക്കും. അപ്പൊ ഈ ഏത് തരത്തിലാണെങ്കിലും യുദ്ധം ചെയ്യുകയാണെങ്കിൽ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, ഒരു പാപവും വരില്ല എന്നാണ് പറയുന്നത്. കാരണം കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള അവസ്ഥയിലേക്കാണ് അവർ പോകാൻ പോകുന്നത്, അതുകൊണ്ട് അർജുനന് പാപമില്ല. സുഖ ദുഃഖേ സമേ കൃത്വ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ യുജസ്യ നൈവം പാപം അവാപ്സ്യതി. ഇതാണ് പാപം. അപ്പൊ നിനക്ക് പാപമില്ല എന്നാ പറയാണ്. അപ്പൊ 3-ാമത്തെ കാര്യമാണ് കേട്ടോ, 3-ാമത്തെ റീസൺ ആണ് ഇത്. അപ്പൊ പാപം വരാണ്ടിരിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്, എന്നാൽ പാപം വരും എങ്ങനെയാണെങ്കിൽ ഇതാണ് കർമ്മയോഗം കേട്ടോ, നോട്ട് ചെയ്തോളൂ. ഇതുവരെ നമ്മൾ പറഞ്ഞത് ജ്ഞാനയോഗമാണ്, ഇത് കർമ്മയോഗമാണ്. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക, ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്ക് ഒരിക്കലും പാപം ഏൽക്കില്ല. നമ്മൾക്ക് എപ്പോഴാണ് നമുക്ക് ടെൻഷൻ വരുന്നത്, നമ്മൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടാകുമ്പോൾ അത് സാധിക്കണം. നമ്മളൊരു പരീക്ഷ എഴുതാൻ പോകുമ്പോൾ എനിക്ക് 90% മാർക്ക് കിട്ടണം എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ആ പരീക്ഷ എഴുതുമ്പോൾ നമുക്ക് ഉത്കണ്ഠയാണ്, അയ്യോ ഞാനിത് എഴുതുന്നത് കറക്റ്റ് ആവൂ, ഇതിന് 90 മാർക്ക് വരൂ എന്നുള്ളത് ഓരോ തവണ അല്ലെ. അതല്ലാതെ നമ്മളിപ്പോ വീട്ടിലിരുന്ന് നമ്മൾ പഠിച്ചുകൊണ്ട് നമ്മൾ വെറുതെ ഞാൻ എന്തൊക്കെ പഠിച്ചു എന്നുള്ളത് ഞാൻ എഴുതി നോക്കുകയാണ് എന്നുള്ള ലെവലിൽ നമ്മൾ എഴുതി നോക്കുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ഉത്കണ്ഠ ചെയ്യാറുണ്ടോ? ഇല്ല. കാരണം അതിന് മാർക്കുകളില്ല, അതിൽ ഏതെങ്കിലും റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ റിലാക്സ് ആയിട്ട് നമ്മൾ എഴുതുമ്പോൾ റിലാക്സ് ആയിട്ട് ഒന്നും എക്സ്പെക്ട് ചെയ്യാണ്ട് ചെയ്യുന്ന നമ്മളുടെ കാര്യങ്ങളെല്ലാം അത്രയും ബുദ്ധി കാമായിരിക്കും നമ്മളുടെ. അതുകൊണ്ട് അത് അത്രയും കറക്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. എപ്പോഴെങ്കിലും നമ്മൾക്കൊരു ആഗ്രഹം വരികയാണെങ്കിൽ ആ ആഗ്രഹത്തിന്റെ ബേർഡൻ നമ്മുടെ ഉള്ളിലുണ്ടാവും, ഭാരം നമ്മുടെ ഉള്ളിലുണ്ടാവും. അങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ പെർഫോമൻസ് ഒക്കെ മോശമായിട്ട് പോകുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇവിടെ അർജുനനോട് എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, നീ യുദ്ധം ചെയ്യേണ്ടത് ഞാനൊരു ക്ഷത്രിയനാണ്, അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യണം. ഇത് എനിക്ക് രാജ്യം കിട്ടാനാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊല്ലാനാണ്, ഇതൊന്നും നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. എന്റെ കർത്തവ്യം എന്താണ്? യുദ്ധം ചെയ്യുക. ആരാണത് പറഞ്ഞത്? ഭഗവാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ആ കർത്തവ്യം ചെയ്യുന്നു. അതിൽ നിന്ന് റിസൾട്ട് അത് ഇനിയിപ്പോ ഞാൻ മരിക്കുകയാണെന്നുണ്ടെങ്കിലും അതായിരിക്കും ഭഗവാന്റെ ഇച്ഛ. അതല്ല ഇനിയിപ്പോ അവരാണ് മരിക്കണമെന്നുണ്ടെങ്കിലും അത് ഭഗവാന്റെ ഇച്ഛയാണ്. കാരണം എന്നോട് ചെയ്യാൻ പറയുന്ന കർത്തവ്യം മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അവര് മരിച്ചതിൽ ഞാൻ ദുഃഖിക്കുന്നില്ല, സന്തോഷിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അതാണ് ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. അങ്ങനത്തെ ഒരു ലെവലിൽ നമ്മൾ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അതിന് പാപമില്ല എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇതാണ് കർമ്മം, എങ്ങനെ കർമ്മം ചെയ്യണം എന്നുള്ളത് നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. നമ്മുടെ ഓരോ പ്രവൃത്തികളിലും ഇത് നമ്മൾ പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ടതാണ്. ഇതൊക്കെ അർജുനനോടുള്ള ഉപദേശങ്ങളല്ല, നമ്മുടെ ദൈനംദിന കാര്യങ്ങളിൽ ഈ ഓരോ സന്ദർഭങ്ങളിൽ നമ്മളുടെ ഓരോരുത്തരുടെ ലൈഫിലും വരും. അപ്പൊ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യണം, നമ്മൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ് അർജുനനിലൂടെ. നേഹാഭിക്രമൻ ആശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹദോഭയാത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഇനി കുറച്ചെന്തെങ്കിലും നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നശിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ അണ്ണാരക്കണ്ണന്റെ കഥയാണ് കാണിക്കുന്നത് അല്ലെ. രാമായണത്തിന്റെ ഒരു ഭാഗമാണിത്. നമ്മൾ ലങ്കയ്ക്ക് പാലം കെട്ടുകയാണ് ആര്? രാമൻ. മറ്റുള്ള കഥകളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ. അപ്പം ആ സമയത്ത് ഹനുമാൻ എന്താ ചെയ്യുന്നത് നോക്കൂ, വലിയ വലിയ പാറക്കെട്ടുകൾ കൊണ്ടുവന്ന് സമുദ്രത്തിൽ ഇടുകയാണ്. അപ്പൊ അണ്ണാരക്കണ്ണന് തോന്നുകയാണ് എനിക്കും എന്തെങ്കിലും ചെയ്യണം ഭഗവാന് വേണ്ടിയിട്ട് എന്ന്. അപ്പൊ എന്ത് ചെയ്യും? ആ മണ്ണില്, അവിടുത്തെ മണലില് കിടന്നിട്ട് ഉരുണ്ടിട്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പാലം കെട്ടുന്നുണ്ടല്ലോ അതിന്റെ മേലുള്ള പാറകളുടെ മേലെ പോയിട്ട് കൊടയും. അതായത് നമ്മളൊരു മണല് മേലെ കൊടുക്കില്ലേ, അതുമാതിരി. അപ്പൊ ഒരു അണ്ണാരക്കണ്ണൻ അത് ഉരുണ്ട് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ എത്ര മണൽ വരും നമ്മൾക്ക് ഊഹിക്കാം അല്ലെ, വളരെ കുറവായിരിക്കും അല്ലെ. അപ്പൊ ആ മണല് കൊണ്ടുവന്ന് ഇതാവാണ് ചെയ്യണത്. അപ്പൊ എന്നിട്ട് ഹനുമാൻ പറയും നീ മാറ്, അല്ലാന്നുണ്ടെങ്കിൽ എന്റെയൊക്കെ കാലിന്റെ അടിയിൽ പെട്ട് കഴിഞ്ഞാൽ നീ പിന്നെ ബാക്കി ഉണ്ടാവില്ല എന്ന് പറയും. എന്നിട്ട് കൂട്ടാക്കണില്ല. അപ്പൊ ഭഗവാൻ പറയാണ് ഹനുമാനോട്, അപ്പൊ എനിക്ക് നീ ചെയ്യുന്ന കർമ്മവും അവൻ ചെയ്യുന്ന കർമ്മവും തുല്യാണ്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ അവനെ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത് ആ കർമ്മം അത് പൂർണ്ണ മനസ്സോടുകൂടി ചെയ്യുകയാണ്, പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ചെയ്യുകയാണ്. താൻ മരിക്കുമോ, തനിക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് അവിടെ ഓർക്കുന്നില്ല അണ്ണാരക്കണ്ണൻ. അപ്പൊ അതുപോലെയാണ് ഭഗവാന് വേണ്ടിയിട്ട് എത്ര ചെറിയ കാര്യമാണെങ്കിലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് നാശമില്ല. നമ്മൾ ആ വലിയ ഭയത്തിൽ നിന്ന്, എന്താണ് ഭയം? ആ മരണത്തിൽ നിന്ന്, അതായത് ജനന മരണ ആ സൈക്കിളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ഒരു അനുഗ്രഹം ഭഗവാൻ തരും. ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് എന്താണ്? മരണമാണല്ലേ എല്ലാവർക്കും. ആ മരണത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ മരണമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോവുക എന്നുള്ളതാണ്. അതെന്ന് പറയുന്നത് ഭഗവദ്ധാമാണ്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിൽ ഇല്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പൊ ഇവിടെ ഈ എലിയുടെ കഥയാണ് നമ്മള് ഞാൻ നോക്കട്ടെ കേട്ടോ, സമയം അധികമില്ല. അതിൽ മാക്സിമം വേഗത്തിൽ അവസാനിപ്പിച്ചിട്ട് ആ ദാമോദര മാസത്തിനെ കുറിച്ചിട്ട് ഒരു 2 വാക്ക് പറയാനായിട്ട് ശ്രമിക്കാം. അതിൽ വരുന്ന കഥയാണിത്. വ്യവസായാത്മിക ബുദ്ധി ഏകേഹ കുരു നന്ദന ബഹുശാഖാഹ്യനന്ദശ്ച ബുദ്ധയോ അവ്യവസായിന. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോടുകൂടിയതാണ്. അപ്പൊ ഇനി ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് എന്തെന്ന്. അപ്പൊ ഭഗവാനെ കുറിച്ച് ഭഗവാനിൽ എത്തണം എന്നുള്ളതാണ് നമ്മൾ ചിന്ത വേണ്ടത്. അപ്പൊ അതായത് മരണമില്ല, മഹാഭയം എന്ന് പറഞ്ഞുല്ലോ, മരണമില്ലാത്ത ഒരു അവസ്ഥയാണ് ആ ഭയമില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെയുള്ള ആൾക്കാരാണ്? അത് മാത്രമാണ് ലക്ഷ്യം. അപ്പൊ അവർക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, എന്താണ്? ഭഗവാന്റെ അടുത്ത് എത്തുക എന്നുള്ളത്. എന്നാൽ നമ്മുടെ ഭൗതിക കാര്യങ്ങളിലാണെങ്കിലോ 1008 കാര്യങ്ങളാണ് നമ്മൾക്കുള്ളത് അല്ലെ. ആദ്യം ഒരു വീട് വേണം, പിന്നെന്ത് വേണം? നല്ലൊരു വലിയൊരു കാറ് വേണം, നമ്മൾക്ക് നല്ല സുഖസുഖര്യമായിട്ട് നമ്മൾ ജീവിക്കണം. അതുപോലെ തന്നെ എന്ത് വേണം? നമ്മുടെ ആഭരണങ്ങള്, നമ്മുടെ ഡ്രസ്സുകൾ, അങ്ങനെ ഓരോരോ, എനിക്ക് നല്ലൊരു ഫാമിലി വേണം, നല്ലൊരു ലൊക്കേഷൻ ആയിരിക്കണം. എത്ര കാര്യങ്ങളാണ് നമ്മൾ പ്ലാൻ ചെയ്യുക. ആദ്യം പഠിപ്പ്, പിന്നെ ജോലി, പിന്നെ വിവാഹം, അങ്ങനെയല്ലേ. അപ്പൊ ദൃഢനിശ്ചയമില്ലാതെ ബുദ്ധി എന്ന് പറയുന്നത് പല ശാഖ. അപ്പൊ പല വിചാരങ്ങളാണ് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾക്ക് ആ ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് പക്ഷെ ഭഗവാനിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ മനസ്സിൽ എന്താ ഉള്ളത്? ഇതൊക്കെ അവർക്ക് സെക്കൻഡറി ആണ്. നമ്മൾ എവിടെ എത്തണം? മരണമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് ഒരേ ഒരു ലക്ഷ്യമാണ്. പക്ഷെ അതാണ് പല ദൃഢനിശ്ചയം. അപ്പൊ നമ്മൾക്ക് എന്തിലാണ് നമ്മൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. ഒരു തവണ നമുക്ക് തോന്നി ഇതാണ് ശരി, ഒരു തവണ തോന്നും വേറെയാണ് ശരി എന്ന് തോന്നും അല്ലേ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ അർജുനൻ വന്നു കഴിഞ്ഞിട്ട് അത്രയും വില്ലാളി വീരനാണ്. അപ്പം അതറിയാമല്ലേ, ആ ഒരു
കിളിയുടെ എഴുത് വീഴ്ത്താനാണ് പറയുന്നത്. അപ്പൊ അർജുനനോട് ചോദിക്കുമ്പോൾ അർജുനൻ എന്താ പറയുന്നത്? ആ കിളിയുടെ കണ്ണ് മാത്രമാണ് ഞാൻ കാണുന്നത് എന്നാണ്. മരം കാണുന്നില്ല, ഇലകൾ കാണുന്നില്ല, ശാഖകൾ കാണുന്നില്ല എന്നുള്ളത്. അത്രയും കോൺസെൻട്രേഷൻ ആണ് ആർക്കുള്ളത്? അർജുനനുള്ളത്. അങ്ങനെയുള്ള അർജുനനാണ് പറയുന്നത് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന്. അപ്പൊ നമ്മളുടെയൊക്കെ അവസ്ഥ എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഭോഗൈശ്വര്യപ്രസക്താനാം തയാ അപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധിഹി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ അതാണ് നമ്മുടെ ഭൗതിക ഐശ്വര്യങ്ങളിൽ മുഴുകുമ്പോൾ ഒന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മള് ജ്ഞാനപ്പാനയിൽ പറയും അല്ലെ, ഒന്ന് കിട്ടിയാൽ 100 മതി എന്നും 100 കിട്ടിയാൽ സഹസ്രം മതി എന്നും അല്ലെ. അത് കഴിഞ്ഞാലും ആഗ്രഹങ്ങൾ തീരില്ല. അങ്ങനെ മേലെ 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 പോകും. ശരിക്കും ഭഗവത്ഗീതയുടെ ഒരു ഷോർട്ടാണ് കേട്ടോ ശരിക്കും പറഞ്ഞാല് എന്തെന്ന് പറയുന്നത് ജ്ഞാനപ്പാന എന്ന് പറയുന്നത്. ഇതിലെ എല്ലാ പോയിന്റുകളും നമുക്ക് അതിൽ കിട്ടും. അപ്പൊ ഭൗതിക ഐശ്വര്യത്തിൽ, അപ്പോൾ സുഖാനുഭവങ്ങളില്, അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒന്നിലും ഉറച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. കാരണം എന്താണ്, ഒന്ന് കിട്ടുമ്പോഴേക്കും അത് കഴിയുമ്പോഴേക്കും അടുത്തത് വേണമെന്നുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. അതാണ് കാര്യം. ധ്യായതോ വിഷയാൻ പുംസക സംഘസ്തേഷു ഭജായതേ സംഘ സഞ്ജായതേ കാമക കാമാത് ക്രോധോ വിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങൾ, അപ്പൊ എപ്പോഴും ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പറഞ്ഞില്ലേ ഈ ആഗ്രഹങ്ങൾ ഉള്ളവർക്ക് എന്താ ഉണ്ടാവുക? അതിൽ നിന്ന് ആസക്തി ഉണ്ടാവും. അപ്പൊ എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ആഗ്രഹം, എനിക്കൊരു വലിയ കാർ വേണം, അല്ലെങ്കിൽ ഒരു വലിയ വീട് വേണം. പക്ഷെ നമ്മുടെ കയ്യിൽ അതിന് പൈസ ഉണ്ടാവില്ല. അതെങ്ങനെയാ ഉണ്ടാക്കേണ്ടത് നമ്മൾക്ക് അറിയില്ല. നല്ല ലെവലിൽ വരുമ്പോൾ നമ്മൾക്ക് എന്ത് വരും? ആ ഒരു ആഗ്രഹപൂർത്തി വരുന്നത് മറ്റുള്ളവർക്ക് കണ്ടു, എന്റെ ഒപ്പമുള്ള ബാക്കി എല്ലാവരും നല്ല വീട് പണിത് കഴിഞ്ഞു, എനിക്ക് മാത്രം നല്ലൊരു വീടില്ല. അപ്പൊ നമുക്ക് ടെൻഷൻ വന്നു, ഫ്രസ്ട്രേഷൻ ആയി. അതാണ് അതിൽ നിന്നുണ്ടാവുന്നു ക്രോധം. നമുക്ക് ദേഷ്യം വരികയാണ് എല്ലാവരോടും, നമ്മളോട്, മറ്റുള്ളവരോട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള നമ്മൾക്കാണെങ്കിൽ ചിലപ്പോൾ ഹസ്ബൻഡിനോടായിരിക്കാം. എന്നുവെച്ചാൽ അവര് എത്ര ഇതാണ് വರ್ತല്ല, കണ്ടോ ഇതുപോലും ചെയ്യാൻ പറ്റണില്ല, എല്ലാവർക്കുള്ള ഒരു ബേസിക് നീഡാണ്. ഈ തരത്തിലുള്ള ആ ഒരു ഇത് വന്നു കഴിയുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? നമ്മുടെ ബുദ്ധി മരവിക്കുകയാണ് ചെയ്യുന്നത്. ക്രോധാത് ഭവതി സമ്മോഹക സമ്മോഹാ സ്മൃതി വിഭ്രമക സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. അപ്പൊ എന്താണ്ടാവുക? നമ്മുടെ ബുദ്ധി, അതായത് ശരി എന്താണ് തെറ്റെന്താണ് എന്ന് അറിയാത്ത അവസ്ഥയാണ് ഈ സമൂഹം എന്ന് പറയുന്നത്. അപ്പൊ സമൂഹം ആ ഒരു അവസ്ഥയിൽ എത്തുകയാണ് നമ്മള്. അപ്പൊ എന്താവുക? ആ ഒരു ലെവലെത്തി കഴിഞ്ഞാല് നമ്മൾക്ക് ഓർമ്മ നിൽക്കില്ല എന്തൊക്കെയാ ചെയ്യേണ്ടത്. നമുക്ക് ദേഷ്യം വന്നത് നിങ്ങൾക്കേ അറിയാം അല്ലേ. നമ്മൾ പല കാര്യങ്ങളും മറന്നു പോകും. നമ്മൾ ഓർഡർ ആയിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും, നമ്മുടെ മനസ്സ് ശരിയല്ല എന്നുണ്ടെങ്കിൽ. അതാണ് ഓർമ്മപ്പിഴ എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്തുണ്ടാവും? ബുദ്ധിനാശം. എന്താണ് ചെയ്യുന്നത്, എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് നമ്മൾക്ക് അറിയാത്തൊരവസ്ഥയിൽ പോകും, മൃഗതുല്യരായിട്ട് നമ്മൾ പോകും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്തുണ്ടാവും? ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. വീണ്ടും നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ എന്ത് ചെയ്യുന്നു? വീണ്ടും വീണ്ടും ഈ ബന്ധങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വരേണ്ടി വരികയാണ് നമ്മുടെ പാപങ്ങൾ കാരണം കൊണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. നമ്മൾക്ക് എപ്പോഴും ദുഃഖമുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ആഗ്രഹങ്ങൾ, അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിൽ എന്ത് വേണം? ഭൗതിക ആഗ്രഹങ്ങൾ കുറയണം. കണ്ടോ, നമ്മുടെ തല ഒരു പ്രഷർ കുക്കർ മാതിരിയാണ് എന്നാണ് പറയുന്നത്. ആഗ്രഹങ്ങൾ എല്ലാം ചേർത്ത് വെച്ച് നടക്കാത്ത ആഗ്രഹങ്ങളുടെ ഒരു കൂമ്പാരാണ് അതുള്ളത്. അതെപ്പോ വേണമെങ്കിൽ വെടിക്കും എന്നുള്ള അവസ്ഥയാണ്. രാഗദ്വേഷവിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്വരൻ ആത്മവൈശേർവിധേയ ആത്മാ പ്രസാദമതി ഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ ഈ രാഗദ്വേഷങ്ങളിൽ നിന്ന് മുക്തനാവണം. അതാണ്, അങ്ങനത്തെ ഒരാളെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അതായത് ഓവറുടെ ആഗ്രഹങ്ങളില്ലാതെ എന്തിനാണ് നമ്മൾ ജീവിക്കേണ്ടത്? ലിമിറ്റഡ് ആയിട്ടുള്ള നമ്മളുടെ ശരീരം നിലനിർത്താനായിട്ട് എന്തൊക്കെ വേണം, ആ രീതിയിൽ നമ്മൾ ആഗ്രഹങ്ങൾ കുറച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കുന്ന ഒരാള്. അപ്പൊ അങ്ങനത്തെ ഒരാള് ഭഗവാനിൽ പൂർണ്ണമായിട്ടും അർപ്പിച്ച ഒരാൾക്ക് മാത്രമാണ് അങ്ങനെ സാധിക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനത്തെ ഒരാൾക്ക് ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കാരുണ്യം ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാ ഭാവയത ശാന്തി അശാന്തസ്യ സുഖം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടാത്ത ഒരാൾക്ക് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം ഇവിടെ. അപ്പൊ എപ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെടാതെ ചെയ്യുന്ന ഏത് പ്രവൃത്തികളും നമ്മൾക്ക് സന്തോഷം നൽകില്ല. കാരണം എന്താണ്? നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു അംശമാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലെത്തുമ്പോഴാണ് നമുക്ക് സന്തോഷം തോന്നുന്നത് അല്ലെ. ആത്മാവിന്റെ വീട് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനുമായിട്ടുള്ള ബന്ധമാണ്. ആ ബന്ധം ഇല്ലാതെ വരുമ്പോൾ ഒന്നിലും സമാധാനം
യസ്മാദസ്യ മഹാഭാഗോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിയുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ഒരു സ്ഥിതപ്രജ്ഞൻ എന്ത് ചെയ്യണം? ഭൗതിക ആഗ്രഹങ്ങൾ കുറച്ചു കൊണ്ടുവരണം, അതിൽ നിന്ന് ഉൾവലിക്കണം. ഒരു ആമ അതിന്റെ കാലുകൾ പിൻവലിച്ച ആവശ്യമുള്ള കാര്യത്തിന് മാത്രം പുറത്തെടുക്കുന്നത് പോലെ ജീവകാര്യങ്ങളിലും ഭഗവാനിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഒരാളാണ് എന്ന് പറയുന്നത് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിലും നിയോഗിക്കണം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ ഇതെന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യപ്രയത്നം കൊണ്ട് ഒതുക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവത് സേവനത്തിൽ നമ്മൾ മുഴുകുമ്പോൾ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവത് കാരുണ്യം മാത്രമാണ് അതിനുള്ള ഉപായം എന്ന് പറയുന്നത്. അതിന് എന്ത് ചെയ്യണം? ഭക്തി സേവനങ്ങൾ ചെയ്യണം, ഭഗവത് ഭക്തി വരണം, കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാമെന്നും വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്ന് പറയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ കൃഷ്ണാവബോധം കൊണ്ട് മാത്രമാണ് ഒരു സ്ഥിതപ്രജ്ഞനാവാൻ കഴിയുള്ളൂ. അതിനെന്ത് വേണം? നമുക്ക് സ്വയം സാധിക്കില്ല. ഭഗവാന്റെ അനുഗ്രഹമുള്ള ആളാണ് ഒരു ആധ്യാത്മിക ഗുരു, അല്ലേ? ഒരു ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ഗുരുവിന്റെ സഹായത്തോടു കൂടി മാത്രമാണ്. പ്രഭുപാദ എന്ന് പറയുന്നത് അത്തരത്തിലൊരു ഗുരുവാണ്. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് വേണ്ടി കൃഷ്ണാവബോധം എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരാളായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഒരു ആത്മീയ ഗുരുവിന്റെ സഹായത്തോടു കൂടിയിട്ട് നമ്മൾക്കും ആ ലെവലിലെത്താം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഒരേ രാമ ഒരു കാര്യം ഹരേ കൃഷ്ണ ഹരേ ഹരേ, കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ദാമോദര മാസം തുടങ്ങുന്നതാണ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? ഒരു ദാമോദര ആരതി, ഒരു നെയ്വിളക്ക്, അല്ലാന്നുണ്ടെങ്കിൽ